ओमज्ञानतिमिरान्धस्यानञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्ति। वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवं च श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेव श्रीराधाकृष्णपादां सगणललितां श्रीविशाखान्वितां हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्त राधाकान्त नमस्ते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये पञ्चकल्पतरुभ्यश्च कृपा सिन्धुभ्यः पतितानां पावनेभ्यो वैष्णवेभ्यो नमः। पंचतत्वात्मकं कृष्णं भक्तरूपस्वरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिं नित्यानन्दं महं सर्वानन्दकरं परमहरिनाम पदं देवं शिरोमि नमो महावदन्याय कृष्णप्रेमप्रदाय कृष्णाय कृष्णचैतन्यनाम्ने वर्षिणे नमो विष्णुपदाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिने नामिने नमस्ते सारस्वती देवे गौरवाणी प्रचारणे निर्विशेष शून्यवादी पाश्चात्यदेशधर्म जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि हरे कृष्ण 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 हरे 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 राम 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 हरे हरे गुरुवे हरिचंद्राय राधिकाय तले कृष्णाय कृष्ण भक्ताय तद्भक्ताय नमः। प्रभुपाद की जय। ഹരേ കൃഷ്ണ. അപ്പോൾ 7 മുതൽ 12 വരെയുള്ളതാണ് ഭഗവത്ഗീതയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഭക്തിയോഗം. ഇന്ന് മുതൽ ഇപ്പൊ ഭക്തിയോഗത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തുടങ്ങുകയാണ്. വിജ്ഞാന യോഗം നമ്മൾ പറഞ്ഞാൽ യോഗം ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നത് ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? നമ്മളെ ഭൗതികമായിട്ടുള്ള ജ്ഞാനമല്ല അല്ലെ. നമ്മള് പഠിച്ചു ഭഗവത്ഗീതയില് എന്താണ്? നമ്മള് ഭഗവാന്റെ അംശമാണ്, നമ്മളൊക്കെ ഈ ശരീരമല്ല ആത്മാവാണ്, ഇതൊക്കെ പഠിച്ചല്ലേ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, പിന്നെ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, അതിന്റെ 3 ഗുണങ്ങളെ കുറിച്ച്, അങ്ങനെയൊക്കെ ഉള്ളതാണ് ജ്ഞാനം, യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനം. പിന്നെ വിജ്ഞാനം എന്ന് പറയുന്നതോ അത് ഭഗവാനെ കുറിച്ചുള്ളത്, അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ, ഭഗവാന്റെ സ്വരൂപത്തെ കുറിച്ചും ഭഗവാനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് വിജ്ഞാനം, അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം. അപ്പൊ അതിനൊക്കെ ഭഗവാൻ കുറെ കാര്യങ്ങള് ഈ അധ്യായം മുതല് നമുക്ക് പറഞ്ഞു തരുന്നു. മാതാജി സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. കാണുന്നുണ്ട് പ്രഭുജി, കാണുന്നുണ്ട് കേട്ടോ. ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച മയ്യാസക്ത മന പാർത്ഥ യോഗം യുഞ്ജന്മതാശ്രയ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തശൃണു. ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം. ഇന്നലത്തെ അധ്യായത്തില് ധ്യാനയോഗത്തിൽ അവസാനമായിട്ട് ഭഗവാൻ പറഞ്ഞല്ലേ, ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്ന, ഭഗവാൻ എപ്പോഴും എന്താണ് ഓർത്തുകൊണ്ടേയിരിക്കുന്ന, ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടേയിരിക്കുന്നവരല്ലേ, അവരാണ് എല്ലാ യോഗികളിലും വെച്ചിട്ട് അത്യുത്തമ യോഗി എന്ന് ഭഗവാൻ പറയുകയുണ്ടായി അല്ലേ. അപ്പൊ ഇവിടെ പറയുന്നു എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ ഭഗവാനിലെ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിച്ചുകൊണ്ട് സംശയങ്ങളൊക്കെ നീങ്ങി ഭഗവാനെ എങ്ങനെയാണ് പൂർണ്ണമായിട്ട് അറിയാൻ കഴിയുന്നതെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. ജ്ഞാനം തേഹം സവിജ്ഞാനമിതം പശ്യാമി ശേഷതഃ യജ്ഞാത്വാനേഹ ഭൂയോന്യേ ജ്ഞാതവ്യാമവശിഷ്യതേ. വൈശ്വിക ജ്ഞാനത്തെയും അതീന്ദ്രിയ ജ്ഞാനത്തെയും ഞാൻ ഇനി പൂർണ്ണമായി വിശദീകരിച്ചു തരാം. അതറിഞ്ഞാൽ പിന്നെ നിനക്ക് വേറെ ഒന്നും അറിയേണ്ടതായിട്ടില്ല. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത്യദതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിന്മാവേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. ഭഗവാനോട് എന്താ പറയുന്നത്? ആയിരക്കണക്കിന് ആളുകളിൽ വളരെ കുറച്ച് ആൾക്കാർ എന്താണ്, ഒരാളെങ്കിലും പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാൻ പറയും. കുറച്ച് ചുരുക്കം ആൾക്കാർ. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല എന്ന് ഭഗവാനോട് പറയുന്നല്ലേ. നമുക്കറിയാം, നമ്മള് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നുണ്ടാവും അല്ലെ. അപ്പൊ
നമ്മുടെ ചുറ്റിലുള്ള ആൾക്കാരൊക്കെ നോക്കിയാൽ മതി, അവരൊക്കെ ഒന്നും ഇതിനോട് ഇതില്ല അല്ലെ. നമ്മൾ എന്തെങ്കിലും അവരോട് പറഞ്ഞു കൊടുത്താൽ തന്നെ അവര് സ്വീകരിക്കില്ല അല്ലെ. ഭഗവാൻ പറയുന്നത് അങ്ങനെ ആയിരക്കണക്കിന് ആളുകളിൽ കുറച്ച് ആൾക്കാർ മാത്രമേ ഇങ്ങനെയുള്ള ആത്മീയ കാര്യങ്ങളിലേക്കൊക്കെ വരികയുള്ളൂ. ഇനിയോ അങ്ങനെ വന്നവരിൽ തന്നെ വളരെ കുറച്ച് പേര് മാത്രമേ ആ കൃഷ്ണാബോധം മുഴുവിപ്പിക്കും, ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുള്ളൂ. നമ്മുടെ ഭഗവത്ഗീത ക്ലാസ് ഒക്കെ തുടങ്ങുമ്പോൾ ഫസ്റ്റ് ദിവസം കുറെ ആൾക്കാരുണ്ടാവും. ഫസ്റ്റ് ദിവസം അത് കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ കുറെ ആൾക്കാർ അതിൽ നിന്ന് വിട്ടുപോകും. അപ്പൊ അവർക്ക് അതിന്റെ ടേസ്റ്റ് ഇല്ല. നമ്മൾ എത്രയോ ജന്മങ്ങളായിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ഉള്ളത് ഈ ആത്മീയമായിട്ടുള്ള കാര്യം എക്സ്പീരിയൻസ് ഇല്ല. നമുക്ക് 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ വന്നിട്ടാണ് നമുക്ക് മനുഷ്യ ജന്മം ലഭിച്ചിട്ടുള്ളത് അല്ലെ. ഇതിന്റെ മുന്നേ നമ്മൾ മനുഷ്യനായിരിക്കുള്ളണമെന്ന് ഉറപ്പില്ല അല്ലെ. നമ്മൾ പൂന്താനം പറഞ്ഞ പോലെ ഈ ഈച്ച ചത്ത് പൂച്ചയാവുന്നു, അജിഞ്ചത്ത് ഗജമാകുന്നു അല്ലെ. അങ്ങനെ ഓരോരോ ജന്മങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട് അല്ലെ. മൃഗങ്ങളതും അങ്ങനെയുള്ള ചെടികളും അങ്ങനെ പലതുമായിട്ടുണ്ടാവും നമ്മൾ. അപ്പൊ അതിലൊന്നും നമുക്ക് ഈ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മള് ആ ജന്മങ്ങളിലൊക്കെ നമ്മൾ ആഹാരം, നിദ്ര, ഭയം, മൈഥുനം അതൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ജന്മത്തിലും അതിനോടായിരിക്കും കൂടുതൽ ഇഷ്ടം. ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് തോന്നാം. എന്തുകൊണ്ടാണ് നമ്മൾ ഇത് പരിശീലിച്ചിട്ടില്ല. മുന്നത്തെ ജന്മങ്ങളിലൊക്കെ നമ്മൾ ആ 4 കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ 4 കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് മടി ഉണ്ടാവില്ല അല്ലെ. ആർക്കെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും മടി ഉണ്ടാവോ? ഇല്ല അല്ലെ. പിന്നെ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇല്ല. പിന്നെ അങ്ങനെ എന്തിനാ ആയിക്കഴിഞ്ഞാൽ എന്നാല് ഭഗവാനെ തിരുനാമം ജപിക്കാൻ പറയുമ്പോ അതിനോടൊന്നും താല്പര്യമില്ല അല്ലെ. നമ്മളത് പരിശീലിച്ചിട്ടില്ല മുന്നേ. അതുകൊണ്ടാണ്. അപ്പോ യഥാർത്ഥമായിട്ട് വേണ്ടുന്നത് അതാണ് അല്ലെ. അപ്പൊ അങ്ങനെ വളരെ ചുരുക്കം പേര് മാത്രമേ ഭഗവാൻ പറയുന്നു പൂർണ്ണത നേടാൻ പരിശ്രമിക്കുന്നുള്ളൂ അല്ലെ. അതിലും അത്രയും വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നുള്ളൂ അല്ലെ. അപ്പൊ നിങ്ങളൊക്കെ ഭാഗ്യവാന്മാരാ. എത്രയോ 7 ദിവസമായി അല്ലെ. 7 ദിവസത്തിൽ ഭഗവാൻ ഭക്തിയോഗം അല്ലെ അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നത് കേൾക്കാൻ സാധിക്കുന്നു. 1ാമത്തെ ക്ലാസ്സിൽ വന്നവരൊക്കെ ഇതൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ പോയി അല്ലെ. അവരൊക്കെ അവർക്കൊക്കെ ഇനിയും കുറെ കാലം കഴിയേണ്ടി വരും ഇങ്ങനെ ഭക്തിയിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു ബ്രഹ്മാണ്ഡേ ഭ്രമിതേക്കോൻ ഭാഗ്യവാൻ ജീവ് ഗുരു കൃഷ്ണ പ്രസാദേപ്പായി ഭക്തിലതാ ബീജ്. നമ്മള് ഈ ബ്രഹ്മാണ്ഡം മുഴുവൻ കറങ്ങി 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ കറങ്ങി തിരിഞ്ഞിട്ട് ഇങ്ങനെ അവസാനം ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം ലഭിക്കുമ്പോഴൊക്കെയാണ് നമുക്ക് ഭക്തിലതാ ബീജ്, ഭക്തിയുടെ ആ ആരംഭം, ആ ഭക്തിയോടുള്ള രുചി അത് നമുക്ക് ലഭിക്കുന്നത്. ഭക്തിലതാ ബീജ് നമ്മൾ പറഞ്ഞാലേ ഭക്തി എന്ന് പറയുന്നത് ഒരു വിത്ത് പോലെയാണ്. അത് നട്ടിട്ടാകുമ്പോ നമ്മളൊരു വിത്തൊക്കെ നട്ടു കഴിഞ്ഞാൽ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത് പോലെ നമുക്കൊക്കെ ഈ ഭക്തിലതാ ബീജ് ലഭിച്ചു. അപ്പൊ ആ വിത്ത് നമ്മൾ നട്ടു കഴിഞ്ഞാൽ വെള്ളം നനക്കുന്നത്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം അല്ലെ. അതാണ് നമ്മുടെ ഭക്തിയിൽ നമുക്ക് ഉയരാൻ വേണ്ടിയിട്ട് വളരെ പ്രധാനപ്പെട്ടത്. ഇവിടെ ഈ പിക്ചറിൽ കാണാം കുറെ റിലേ ഓട്ടോ ഒക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ. കുറേ ആൾക്കാർ പങ്കെടുക്കും, ആയിരക്കണക്കിന് ആൾക്കാർ. എല്ലാവരും വിജയിക്കോ? ഇല്ല അല്ലെ. കുറെ ആൾക്കാരൊക്കെ ഇവിടെ കാണുന്നില്ലേ, എല്ലാവരും വഴിയിൽ വെച്ച് തളർന്ന് ഒക്കെ മതിയാക്കും അല്ലെ. ഇതില് ഒരാളെ വിജയിക്കും അല്ലെ, 1, 2, 3 സ്ഥാനങ്ങളൊക്കെ അല്ലെ. ബാക്കി എല്ലാവരും പുറകിലായി പോകും. ഭൂമിരാപോ നലോ വായു ഗമ്മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയമ്മേ ഭിന്നാ പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ്. അപ്പൊ നമ്മള് പഠിച്ചോലെ പഞ്ചഭൂതങ്ങള്, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം, ഇങ്ങനെ 8 അടങ്ങുന്നതാണ്. ഭഗവാൻ പറയുന്നു എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി. പഠിച്ചോലെ നമ്മുടെ സ്ഥൂല ശരീരം 5 ഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. സൂക്ഷ്മ ശരീരം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം.
വരേയമിതന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂത മഹാബാഹു ഏതം ധാര്യതേ ജഗത്. ഇവയ്ക്ക് പുറമേ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ ഭഗവാനോട് പറയുന്നു, ആണ് ഭഗവാന്റെ തന്നെ മറ്റൊരു ഉത്കൃഷ്ട ശക്തിയാണ് ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളൊക്കെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങൾ. അപ്പോ ഭഗവാന്റെ 3 തരത്തിലുള്ള ശക്തി ഉണ്ട്. അതാണ് അന്തരംഗ ശക്തി, പിന്നെ തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. അപ്പോ അതിന്റെ ഇടയിലുള്ളതാണ് എന്താണ് നമ്മുടെ തടസ്ഥ ശക്തിയാണ്. നമുക്ക് എന്താണ് ആ ആത്മീയമായിട്ടുള്ള ഇതിലേക്കും പോവാം, ഭൗതികമായിട്ടുള്ള ഇതിലേക്കും പോകാൻ പറ്റും. അപ്പോ എന്താണ് അന്തരംഗ ശക്തി എന്ന് പറയുന്നത് ഭഗവാന്റെ ആത്മീയമായിട്ടുള്ള ഊർജം അല്ലെ. നമ്മൾ പഠിച്ചു എന്താണ് ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയാണ് ശ്രീമതി രാധാറാണിക്ക് അല്ലെ. അപ്പൊ ഭഗവാന്റെ ആത്മീയമായിട്ടുള്ള ശക്തിയാണ് അന്തരംഗ ശക്തി. ആ ബഹിരംഗ ശക്തി അത് ഭൗതിക പ്രകൃതിയൊക്കെ അടങ്ങുന്നതാണ് എന്താണ് ബഹിരംഗ ശക്തി. പിന്നെയോ തടസ്ഥ ശക്തി, നമ്മളൊക്കെ ജീവാത്മാക്കളൊക്കെ നമുക്ക് 2 ഭാഗത്തേക്ക് വേണമെങ്കിലും പോവാം അല്ലെ. ഒന്നുകിൽ ആത്മീയമായിട്ടുള്ള അന്തരംഗ ശക്തിയിലേക്ക് പോവാം, അല്ലെങ്കിൽ പുറമേയുള്ള ബഹിരംഗ ശക്തിയിലേക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ നേടാൻ വേണ്ടിയിട്ട്. അപ്പോ മനുഷ്യരാണ് എന്താ പ്രകൃതിയൊക്കെ ചൂഷണം ചെയ്യുന്ന അല്ലെ, ഭൗതിക പ്രകൃതി ചൂഷണം ചെയ്യുന്നത്. മറ്റുള്ളവരൊക്കെ എന്താണ് മൃഗങ്ങളൊക്കെ അവരുടെ എന്താണ് ആ രീതിയിൽ ജീവിക്കുന്നു അല്ലെ. എന്നാൽ മനുഷ്യർക്കാണ് എന്താണ് കൂടുതൽ ഈ അത്യാഗ്രഹവും ഇതൊക്കെ അല്ലെ. നമ്മുടെ ആചാര്യന്മാർ ഒരു ഉദാഹരണം പറയും. അപ്പോ ഒരു കാളവണ്ടിയിൽ നിന്ന് ഒരു ചാക്ക് ധാന്യം അവിടെ വീണു, എന്തെങ്കിലും അരിയോ ഗോതമ്പോ എന്തോ ഒരു ധാന്യം അവിടെ വീണു റോഡിൽ. അപ്പോഴ് അവിടെ വരുന്ന പക്ഷികളൊക്കെ എന്താ ചെയ്യാ, അല്പം അതിന്റെ കൊക്കിൽ കൊള്ളുന്ന അല്പം അത് കൊത്തിക്കൊണ്ടുപോകും അല്ലെ. എന്നാല് ഒരു മനുഷ്യൻ അവിടെ വരികയാണെങ്കിലോ അവര് അത് ഫുള്ള് ഒരു ചാക്ക് മുഴുവൻ എടുത്തിട്ട് അങ്ങോട്ട് പോകും അല്ലെ. അപ്പൊ അതാണ് അവർക്കൊക്കെ പക്ഷികളൊക്കെ അവർക്ക് വേണ്ടുന്നത് മാത്രമേ അവരെടുക്കുന്നുള്ളൂ. മനുഷ്യന് അത്യാഗ്രഹം അത് ഫുള്ളായിട്ട് എടുത്തിട്ട് പോകും അല്ലെ. അപ്പൊ അതുപോലെയാണ് എന്താണ് ആ ജീവാത്മാക്കൾ മനുഷ്യര് അവരൊക്കെയാണ് ഈ ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളൊക്കെ ചൂഷണം ചെയ്യുന്നത്. മത്ത പരതരം കിഞ്ചിതസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോക്തം സൂത്രേ മണിഗണായിവ. ഹേ ധനഞ്ജയ, എന്നെക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു, ഭഗവാനെ ഉപരിയായിട്ടോ അല്ലെ ഭഗവാന് തുല്യരായിട്ടോ ആരുമില്ല അല്ലെ. നമ്മൾ പഠിച്ചു ഭഗവാനാണ് എല്ലാ ദേവന്മാരുടെയും നിയന്താവ്, എല്ലാറ്റിന്റെയും അല്ലെ. നമ്മളിനി 10-ാമത്തെ അധ്യായത്തിലൊക്കെ പഠിക്കും സർവസ്വവും മത്തസർവം. ഭൗതികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള എല്ലാറ്റിന്റെയും ഭൗതിക പ്രകൃതി ആത്മീയ എല്ലാറ്റിന്റെയും അധിപതി ഭഗവാനാണെന്ന് പറയും. അപ്പൊ ഒരു മുത്തുമാലയിൽ അല്ലെ, മുത്തുമാലന്റെ ഉള്ളില് ഒരു നൂലുണ്ടാവും അല്ലെ, അതിലാണ് ഈ മുത്തുകളൊക്കെ പുറത്ത് വെച്ചിരിക്കുന്നത് അല്ലെ. എന്നാൽ അത് നമുക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ ഇതിൽ നൂലില്ലെങ്കിലോ ഇതിനൊന്നും നിലനിൽപ്പില്ല, അതൊക്കെ വേർപെട്ടു പോകും അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ഈ പ്രപഞ്ചം മുഴുവൻ നിലനിർത്തി പോരുന്നത് ഭഗവാന്റെ ശക്തി തന്നെയാണ് അല്ലെ. നമ്മൾ പഠിച്ചു എന്താണ് അനേകം ബ്രഹ്മാണ്ടങ്ങൾ, കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ട് അല്ലെ. അപ്പൊ അതിനൊക്കെ നിലനിർത്തി പോരുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ. അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകന് പറയുന്നതാണ്. കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളുണ്ട്, അതിനൊക്കെ നിലനിർത്തി പോരുന്നത്. ഭഗവാനോട് പറയുന്ന ഒരു മുത്തുകൾ നൂലിന്മേലെന്ന പോലെ സർവവും എന്നിൽ ഇണക്കി ഓർക്കപ്പെട്ടിരിക്കുന്നു. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദഗേ പൗരുഷം നൃഷു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അപ്പോ ഭഗവാനോട് പറയുന്നു ജലത്തിലെ രസം അത് ഞാനാകുന്നു, പിന്നെ സൂര്യചന്ദ്രന്മാരുടെ പ്രകാശവും ഞാനാകുന്നു, വേദമന്ത്രങ്ങളിലെ പ്രണവം എന്താണ് ഓംകാരം അല്ലെ, അതും ഭഗവാൻ പറയുന്നു അത് ഞാനാകുന്നു, പിന്നെ ആകാശത്തിന്റെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. നമുക്ക് ഭഗവാനെ ഓർക്കാനുള്ള വഴികൾ ഭഗവാൻ കുറെ പറഞ്ഞിരുന്നു. ജലത്തിലെ രസം എന്താണ്, അത് ഭഗവാനാവെന്ന് പറയുന്നത്. നമ്മള് വെള്ളം കുടിക്കും അല്ലെ, ഓരോ ദിവസം
എത്രയോ തവണ വെള്ളം കുടിക്കും, എന്നാലും നമുക്ക് അത് അതിന്റെ രസം ഭഗവാനാണ് അല്ലെ. അപ്പൊ നമുക്ക് വെള്ളം കുടിക്കുമ്പോൾ ഭഗവാനെ ഓർക്കാൻ സാധിക്കണം അല്ലെ. നമ്മളപ്പോ ശ്രമിച്ചു നോക്കുക. അതിന് നമ്മള് വെള്ളം കുടിക്കുമ്പോ ഭഗവാൻ പറയുന്നു രസോഹമാപ്സുകോന്തയ, ജലത്തിന്റെ രസം ഞാനാകുന്നു എന്ന് പറയുന്നു. ജലത്തിന് രസമുണ്ട് അല്ലെ, നമുക്കത് പറഞ്ഞ് അറിയിക്കാൻ കഴിയില്ല എങ്ങനെയാണ് അല്ലെ. നമ്മള് എവിടെയെങ്കിലും പോയിട്ട് എന്താണ് വെയിലൊക്കെ കൊണ്ട് ദാഹിച്ചു വരുമ്പോ നമുക്ക് അതിന്റെ രസം അറിയാം അല്ലെ. നമുക്ക് അന്നേരം ആ സമയത്ത് എന്തെങ്കിലും കുടിക്കാൻ പാലോ അല്ലെ വേറെ എന്തെങ്കിലുമൊക്കെ തന്നെ നമുക്ക് ഇഷ്ടപ്പെടുവോ? ഇല്ല അല്ലെ. നമുക്ക് ആ സമയത്ത് വെള്ളം വേണം, വെള്ളം കുടിച്ചിട്ടാകുമ്പോ നമുക്കൊരു തൃപ്തി വരുള്ളൂ അല്ലെ. അപ്പൊ ആ സമയത്ത് എന്തെങ്കിലും ഒരു മോശം വെള്ളം തന്നു കഴിഞ്ഞാലോ, കുറച്ചെന്തോ ബ്ലീച്ചിങ് പൗഡർ ഒക്കെ ഇട്ട് എന്താണ് അങ്ങനത്തെ വെള്ളം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മോശപ്പെട്ട വെള്ളം അങ്ങനെ എന്തെങ്കിലും തന്നു കഴിഞ്ഞാല് നമുക്ക് ഇഷ്ടപ്പെടില്ല അല്ലെ. ആ വെള്ളത്തിനൊരു രസമുണ്ട് അല്ലെ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല അല്ലെ. അപ്പൊ അതെന്താണ്, അത് ഭഗവാൻ പറയുന്നു ആ രസം ഞാനാകുന്നു എന്ന് പറഞ്ഞു. പിന്നെ സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം അല്ലെ, സൂര്യനും ചന്ദ്രനും ഒക്കെ പ്രകാശം നൽകുന്നത് ഭഗവാനാണ്. അപ്പൊ എന്താണ്, ആ സൂര്യനും ചന്ദ്രനൊക്കെ ഭഗവാന്റെ കണ്ണുകളാണെന്ന് പറയും. അപ്പൊ എന്താണ്, പ്രഭുപാദരുടെ അടുത്ത് ഒരാൾ ചോദിക്കാറുണ്ടായി, എന്താണ് ഈ സൂര്യചന്ദ്രന്മാര് ഭഗവാന്റെ കണ്ണാണെന്ന് പറയുന്നു. അപ്പം കണ്ണ് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ, മറ്റൊന്ന് കാണാൻ. അപ്പൊ പ്രഭുപാദര് അതിനൊരു ഉദാഹരണം പറഞ്ഞു കൊടുക്കുന്നുണ്ടായി. എന്താണ്, നമ്മളൊരു ഇരുട്ട് മുറിയില് ഒരു കറുത്ത പൂച്ചയുണ്ട്. നമുക്ക് എന്താണ് അതിന്റെ എന്താ കാണാൻ പറ്റും? ആ പൂച്ചയെ കാണാൻ പറ്റുമോ? ഇല്ല, അതിന്റെ കണ്ണുകൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പൊ അതേപോലെ നമ്മളൊക്കെ ഇരുട്ടിലുള്ള എന്താണ് അജ്ഞാന തിമിരാന്തം അല്ലെ, അജ്ഞാന തിമിരാന്തസ്യ എന്ന് പറയുന്നത് നമ്മളൊക്കെ എന്താണ് അജ്ഞാനം കൊണ്ടുള്ള ആ ഇരുട്ടിലാണുള്ളത്. അപ്പൊ നമുക്ക് അത്രേ കാണാൻ പറ്റും. നമ്മൾ ഭക്തിക സേവനങ്ങളൊക്കെ ചെയ്ത് പിന്നീടാണെങ്കിൽ എന്താണ് ബ്രഹ്മസംഹിതയിൽ പറഞ്ഞ പ്രേമാഞ്ജനശ്വരിത ഭക്തി വിലോചനം, നമ്മള് ആ പ്രേമഭക്തിയോടെ ഭഗവാനെ സമീപിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. വേദമന്ത്രങ്ങളിലെ പ്രണവവും കാര്യം അല്ലെ, എല്ലാം എന്ത് പൂജകൾ ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാ ദേവീദേവന്മാരെ പൂജിക്കുമ്പോഴൊക്കെ എന്താണ് പറയാ? ഓം എന്ന് പറയും അല്ലെ. ഓം നമശിവായ, ഓം ഗണപതി നമ അല്ലെ. അങ്ങനെ എല്ലാവരെയും ഓം എന്ന് പറയല്ലേ. അപ്പൊ ഈ ഓം എന്ന് പറയുന്നത് ആരാണെന്ന് പറയുന്നത് ഭഗവാൻ പറയുന്നു അത് ഞാനാകുന്നു. പിന്നെ ആകാശത്തിന്റെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും. പുരുഷനാരാണ്? യഥാർത്ഥ ആസ്വാദകൻ, എല്ലാറ്റിന്റെയും പരമ ആസ്വാദകൻ ശ്രീകൃഷ്ണ ഭഗവാനാണ്. യേ ചൈവ സാത്വികാ ഭാവാ രാജസാസ്താമസാംസേ മത്ത ഏവേദി താൻ വിദ്ധി നത്വഹം തേഷു തേ മയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ ഇവയെല്ലാം ഞാൻ തന്നെ, എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ചെങ്ങനെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. 3 ഗുണങ്ങൾ, ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങൾ നമ്മൾ സ്വാധീനിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. എന്തൊക്കെയാണ് അത്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതൊക്കെ ഭഗവാന്റെ തന്നെ ശക്തിയായിട്ടുള്ള ആ ഭൗതിക പ്രകൃതിയുടെ ശക്തികളാണ് അല്ലെ. അവൻ പറയുന്നു എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണെന്ന് പറയുന്നു. ഒരർത്ഥത്തിൽ ഇവയല്ല ഞാൻ തന്നെ, എങ്കിലും ഞാൻ ഇവയ്ക്ക് അധീനല്ല. ഭഗവാനെ ഈ ഗുണങ്ങളൊന്നും ബാധിക്കില്ല അല്ലെ. ഭൗതിക പ്രകൃതിയിൽ നമ്മളെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ ശരീരം സ്വീകരിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ നമ്മളെ ബാധിക്കുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ. ഭഗവാന്റേത് സച്ചിദാനന്ദമയമായിട്ടുള്ളതാണ്. അപ്പൊ അതിനെ ഈ ഗുണങ്ങളൊന്നും ബാധിക്കില്ല. ഇതിനും ഉപരിയായിട്ടാണ് ഭഗവാൻ. ഗുണമയർഭാവേ ദേവി സർവമിദം ജഗത് മോഹിതാനാഭിജാനാദി മാമേത്യ പരമവ്യം. ത്രിഗുണങ്ങളാൽ സത്വം, രജസ്, തമസ് വ്യാമോഹിതമായ ഈ ലോകം ഇവയ്ക്ക് അതീതനും അഭേനുമായ എന്നെ അറിയുന്നില്ല. അപ്പോ ഈ 3 ഗുണങ്ങൾ എല്ലാവരെയും ബാധിച്ചിരിക്കുന്നു അല്ലെ. ഭൗതിക എന്താണ് ലോകത്തിൽ ആരൊക്കെ ജീവാത്മാക്കളായിട്ട് അവരൊക്കെ ഈ ഗുണങ്ങള് ബാധിക്കുന്നു അല്ലെ. അപ്പൊ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം ഇതിൽ മോഹിതരായിട്ടുള്ള വ്യാമോഹിതരായിട്ടുള്ള എല്ലാവരും എന്താണ് ഈ ഇവർക്ക് ഇതിനൊക്കെ അതീതനായിട്ടുള്ള അല്ലെ ഭഗവാൻ എന്താണ് ആ ഒരിക്കലും നാശമില്ലാത്ത അല്ലെ, ഒരിക്കലും നമുക്ക് എന്താണ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത ആ ഭഗവാനെ കുറിച്ച് ആരും അറിയുന്നില്ല എന്ന് ഭഗവാനോട് പറയുന്നു. ദേവി ഹേഷാ ഗുണമയി മമമായ ദുരക്തിയ മാമേ വയേ പ്രപത്യന്തേ മായാമേ താം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല.
എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഭഗവാൻ ഇവിടെ പറയുന്നു മായാശക്തി എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെയാണ് അല്ലെ. എന്താണ് മമമായ ദുരത്യ എന്ന് പറയും. മമമായ എന്റേതാണ് ആ മായാശക്തി. അപ്പൊ അത് നിസ്സാരമല്ല. ഭഗവാന്റേതാണെങ്കിൽ അതിന് അത്രയും പവർ ഉണ്ടാവും അല്ലെ, അതിന് അത്രയും ശക്തി ഉണ്ട്. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തി അതിജീവിക്കാൻ എളുപ്പമല്ല. എന്നാലോ മാമേവയെ പ്രപത്തിന്റെ മായാമേതം തരുന്ന ഭഗവാന് സമർപ്പിക്കുന്നവർക്ക്, എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കുമെന്ന് പറയുന്നു. ഭഗവാനെ സറണ്ടർ ആവുകയാണെങ്കിൽ, ഭഗവാന്റെ പ്രിയ ഭക്തനാവുകയാണെങ്കിൽ അത് നിഷ്പ്രയാസം സാധിക്കുമെന്ന് പറയുന്നു. നമ്മളൊക്കെ ഈ 3 പ്രകൃതി ഗുണങ്ങൾക്ക് എന്താണ് അതിന്റെ സ്വാധീനത്തിൽ പെട്ടിട്ടുള്ളത് അല്ലെ. നമുക്ക് ഇതിൽ നിന്ന് മോചനം നേടേണ്ടിട്ട് എന്താണ്, നമ്മള് ഭഗവാന്റെ ഭക്തനാവണം അല്ലെ. ഭഗവാനെ നമ്മൾ ആശ്രയിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ മായാശക്തിയെ അതിജീവിക്കാൻ കഴിയൂ. ഭഗവാന്റെ മായാശക്തി കാണുന്ന പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ ആ മായയില് ഒരു നിമിഷത്തേക്ക് അവര് തന്നെ അതില് എന്താണ് പെട്ടുപോയിട്ടുണ്ടായിരുന്നു. ശ്രീമദ് ഭാഗവത്തിൽ 12ാം സ്കന്ധത്തില് എന്താണ് ആ മാർക്കണ്ഡേയ മുനിയെ കുറിച്ച് പറയുന്നു. മാർക്കണ്ഡേയ മുനി ഭഗവാന്റെ മായാശക്തി കാണണം എന്ന് പറയുന്നുണ്ടായി. അപ്പോ ഭഗവാനെ ധ്യാനിച്ച് ഭഗവാന്റെ അനുഗ്രഹങ്ങളൊക്കെ ലഭിച്ചു. അപ്പോ ഭഗവാനെ കണ്ടപ്പോൾ തന്നെ തൃപ്തിയായി, വേറൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞു. എന്നാലും മാർക്കണ്ഡേയ മുനിക്ക് ചെറിയൊരു ആഗ്രഹം ഉണ്ടായി, എനിക്ക് അങ്ങയുടെ മായാശക്തി എന്താണെന്ന് അറിയണമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ആശ്രമത്തില് ധ്യാനത്തിൽ ഇരിക്കുന്ന ആ അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. ഭഗവാൻ പറഞ്ഞു ഓക്കെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോ ആ ഭഗവാന്റെ മായാശക്തി കാണിച്ചു കൊടുക്കുകയുണ്ടായി അദ്ദേഹം അവിടെ ആ ധ്യാനത്തിൽ ഇരുന്ന സ്ഥലത്ത് തന്നെ പെട്ടെന്ന് നോക്കുമ്പോൾ അവിടെ വലിയൊരു നദി, അതില് മുഴുവൻ വെള്ളം, എല്ലാ ഭാഗത്തും വെള്ളം. അദ്ദേഹം അതിൽ കിടന്നിട്ട് എന്താണ് പ്രളയത്തിൽ അതില് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നു. എവിടെയും ഒന്നും കാണാനില്ല, മരങ്ങളോ വീടോ ഒന്നും കാണാനില്ല, ഒരാളെയും കാണാനില്ല. ഇദ്ദേഹം മാത്രം ഒറ്റപ്പെട്ടിട്ട് അതിലിങ്ങനെ നീന്തിക്കൊണ്ടേയിരിക്കുന്നു. അപ്പൊ അങ്ങനെ കുറെ നീന്തി ഇങ്ങനെ തളർന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ ദൂരെ ഒരു അരയാലിലയിൽ ഒരു ചെറിയ കുട്ടി എന്താണ് കാൽവിരലിലെ നഖങ്ങള്, കാൽവിരലിലെ ചുണ്ടുവിരല് എന്താണ് അത് വായോട് ചേർത്ത് ചുണ്ടോട് ചേർത്തിട്ട് ഇങ്ങനെ ഒരു അരയാലിലയിൽ കിടക്കുന്നു. നമ്മൾ കണ്ടിട്ടുണ്ടാവും ഭഗവാന്റെ ആലിലയിലുള്ള ആ പിക്ചറിലെ. ഇത് എന്താണ് മാർക്കണ്ഡേയ മുനിക്ക് കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ മാർക്കണ്ഡേയ മുനി ചുറ്റിനും നോക്കി, ഒന്നും കാണാനില്ല. എന്നാല് ആ പ്രളയത്തില് എന്താണ് ഒരു ആലിലയില് ഒരു കുട്ടി അവിടെ കിടന്നിട്ട് കാലിന്റെ എന്താണ് പെരുവിരല് അത് ചുണ്ടോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു. അപ്പൊ അത് കാണുകയുണ്ടായി. അപ്പോഴെന്താണ് അതിന്റെ നേരേക്ക് നീന്തുകയുണ്ടായി. അങ്ങനെ അവസാനം ഭഗവാന്റെ അടുത്ത് എത്തുകയുണ്ടായി. അങ്ങനെ ഭഗവാൻ കാണിച്ചു കൊടുക്കുകയുണ്ടായി അദ്ദേഹത്തിന്. എന്താണ് ആ ഭഗവാന്റെ ഉള്ളിൽ തന്നെ എല്ലാ ബ്രഹ്മാണ്ടങ്ങളും എല്ലാം മുഴുവനും കാണിച്ചു കൊടുക്കുകയുണ്ടായി അദ്ദേഹത്തിന്. എന്നിട്ട് അദ്ദേഹത്തിന് എന്താണ് ഭയം തീർക്കാനായിട്ട് ഭഗവാൻ പഴയ രൂപത്തിൽ അദ്ദേഹത്തിന് ആക്കി കൊടുത്തു. ഇപ്പോഴെന്താണ് വെള്ളമില്ല, ഒന്നുമില്ല. അദ്ദേഹം ആ പഴയ പോലെ തന്നെ ആശ്രമത്തിൽ ഇരുന്നിട്ട് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു നിമിഷത്തേക്ക് എന്താണ് എല്ലാം പ്രളയത്തിൽ പെട്ടുപോകുന്നതായിട്ട് മാർക്കണ്ഡേയ മുനിക്ക് തന്നെ തോന്നുകയുണ്ടായി. അപ്പൊ അങ്ങനെ നാരദമുനിയും മായ കാണുന്ന പറഞ്ഞിട്ട് ഒരിക്കലും കാണിച്ചു കൊടുക്കുകയുണ്ടായിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ മായാശക്തി എന്ന് പറയുന്നത് അത് അത്രയും ശക്തമാണ്. നമാൻ ദുഷ്കൃതിനോ മൂഢ പ്രപത്യന്തേ നരാധമ മായയാപഹൃത ജ്ഞാന അസുരം ഭാവമാശ്രിത. ഭഗവാനിൽ വിശ്വാസമില്ലാത്ത 4 കൂട്ടരെ കുറിച്ചിട്ട് ഭഗവാനോട് പറയുന്നു. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യ അധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയും നിരീശ്വരരുമായവർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. ആരൊക്കെയാണ്? ഒന്നാമത് ദുഷ്കൃതരായ മൂഢന്മാര്, പിന്നെ മനുഷ്യ അധമന്മാര്, മനുഷ്യ ജന്മം ലഭിച്ചിട്ടുണ്ട് എന്താണ് ഭഗവാനെ മനസ്സിലാക്കാത്ത, ഭഗവാനിൽ വിശ്വാസമില്ലാതെ കഴിയുന്നവരിൽ, പിന്നെ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടി അവര് യഥാർത്ഥമായിട്ടുള്ള ആ പരമ്പരയിൽ നിന്ന് വരുന്ന അല്ലാത്തവരിൽ നിന്നും ജ്ഞാനം സ്വീകരിക്കും. അതിലൂടെ എന്താണ് ഭഗവാന് മായാവാദികളൊക്കെ ഭഗവാന് രൂപമില്ല എന്നാണ് പഠിപ്പിച്ചു കൊടുക്കുക അല്ലെ. അപ്പൊ അതെന്താണ് മായാവാദി കൃഷ്ണാപരാധി എന്ന് പറയുന്നത് ഭഗവാനോട് അപരാധം ചെയ്യുന്നവരാ. അപ്പം അങ്ങനെയുള്ള മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടി നിരീശ്വരൻ അല്ലെ,
അവരൊരിക്കലും ഭഗവാൻ ഇല്ല എന്ന് പറഞ്ഞു നടക്കുന്നവരല്ലേ, ഭഗവാനിൽ വിശ്വാസമില്ല, അവരൊന്നും ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. ചതുർവിധാ ഭജന്തേ മാം ജനാ സുഹൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീച്ച ഭരതർഷഭ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. നേരത്തെ ഭഗവാനിൽ വിശ്വാസമില്ലാത്ത 4 കൂട്ടരെ കുറിച്ച് പറഞ്ഞു. ഭഗവാനെ സമീപിക്കുന്ന സുഹൃത്തുക്കളായ 4 കൂട്ടരെ കുറിച്ച് പറയുന്നു. ആരൊക്കെയാണ്? ഭരതകുല ശ്രേഷ്ഠ, സുഹൃത്തുക്കളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. 1 ദുഃഖിതൻ, 2 ധനകാംക്ഷി, 3 ജിജ്ഞാസു, 4 പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പോ നമ്മളൊക്കെ ഭഗവാനെ സമീപിച്ചിട്ടുള്ളത് ഇതില് ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ പെടും നമ്മളൊക്കെ അല്ലെ. ഒരിക്കലും നമുക്ക് ദുഃഖമൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഭഗവാന്റെ അടുത്ത് കൂടുതൽ പോകുക അല്ലെ. ക്ഷേത്രങ്ങളിലൊക്കെ പോകും അല്ലെ, പ്രാർത്ഥനകളൊക്കെ നടത്തും. പിന്നെ നമുക്ക് എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ വരുമ്പോ അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, ധനത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഭഗവാനെ സമീപിക്കും. പിന്നെ എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് അതിനുവേണ്ടി ജിജ്ഞാസുക്കളായിട്ടും പോകും അല്ലെ. പിന്നെ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. എന്താണ്? ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി. ജ്ഞാനിയ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, ഞാൻ എന്ന് പറയുന്നത് നമ്മള് ഈ ശരീരമല്ല, ആത്മാവാണ്, നമ്മൾ ഭഗവാന്റെ അംശമാണ്, അതൊക്കെ മനസ്സിലാക്കുന്ന ആളാണ് ജ്ഞാനി അല്ലെ. അപ്പൊ അദ്ദേഹം ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ കുറച്ചിട്ടുള്ളവരാ അദ്ദേഹം. അതുകൊണ്ട് ഈ 3 കൂട്ടരും എന്താണ്? ദുഃഖിതരെ ദുഃഖം മാറാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ അടുത്ത് പറയും. ധനകാംക്ഷി ധനം നേടാൻ വേണ്ടിയിട്ട് പറയും അല്ലെ. ജിജ്ഞാസു കൂടുതൽ എന്താണ് നടക്കുന്നത് അല്ലെ, അവര് ആകാംക്ഷ അതിനു വേണ്ടിയിട്ടാണ്, ജിജ്ഞാസുവായിട്ട് അറിയാൻ വേണ്ടിയിട്ട്. വിശ്വാസം, യഥാർത്ഥ വിശ്വാസം ഉണ്ടായി. എന്നാൽ ജ്ഞാനി അങ്ങനെയല്ല. ജ്ഞാനി എന്താണ്? മനസ്സിലാക്കി, കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൂടുതൽ ഭഗവാനെ കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ജ്ഞാനി ശ്രമിക്കുന്നത്. അപ്പോ യഥാർത്ഥത്തിൽ എന്താണ്? ഇവരൊക്കെ ഭഗവാന്റെ അടുത്ത് പോകുന്നുണ്ട് അല്ലെ. എന്നാല് ചില ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞാൽ എന്താണ്? എന്റെ ദുഃഖം തീരുമ്പോ ഭഗവാനെ പതുക്കെ മറന്നു പോകും അല്ലെ. പിന്നെന്താണ്? പൈസയുടെ ബുദ്ധിമുട്ടൊക്കെ കഴിയുമ്പോ, പൈസയൊക്കെ കിട്ടി കഴിഞ്ഞാല് ഭഗവാനെ മറന്നു പോകും ചിലപ്പോ അല്ലെ. അങ്ങനെ ഓരോന്നും കാര്യങ്ങളാവുമ്പോ ഭഗവാനെ മറന്നു പോകും. അവരുടെ ആവശ്യങ്ങൾ കഴിയുമ്പോ ചിലപ്പോ മറന്നു പോകും. എന്നാല് ആ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി വീണ്ടും കൂടുതൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോ എന്താണ്? നേരത്തെ 4 കൂട്ടർ ഭഗവാനെ സമീപിക്കുന്നില്ല അല്ലെ. ഇവരൊക്കെ ഭഗവാൻ ഇഷ്ടം തന്നെയാണ്. ഇവര് എന്താണ്? അവർക്ക് ദുഃഖം ഉള്ളത് കൊണ്ടെങ്കിലും ഭഗവാന്റെ അടുത്ത് വരുന്നല്ലേ, ധനത്തിന് ആവശ്യമായിട്ടാണ്. അങ്ങനെ ഭഗവാന്റെ അടുത്ത് അവരെത്തുന്നുണ്ടല്ലേ. എന്നാല് നമ്മുടെ ആചാര്യന്മാർ എന്ന് പറയുന്നു അതല്ല യഥാർത്ഥമായിട്ടുള്ള വഴി എന്ന് പറയുന്നത്. നമുക്ക് എന്താണ്? ഭഗവാനോട് ഒന്നുമില്ലാതെ എന്താണ്? അന്യാഭിലാഷിത ശൂന്യം. നമുക്ക് എന്താണ്? ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെയാണ് നമ്മൾ ഭഗവാനെ സമീപിക്കേണ്ടത്. അപ്പൊ ഇതിലും തെറ്റില്ല. എന്നാലും എന്താണ്? ക്രമേണ ഇവരൊക്കെ എന്താണ്? കുറച്ചാൾക്കാരൊക്കെ വിട്ടുപോകുള്ളൂ അല്ലെ. എന്താണ്? ദുഃഖം തീർന്നു കഴിഞ്ഞാൽ. എന്നാലും ചില ആൾക്കാർക്ക് അതിലൂടെ ഭഗവാനിലെ കൂടുതൽ വിശ്വാസം ഉള്ളവരായി മാറും അല്ലെ. തേഷാം ജ്ഞാനി നിത്യയുക്ത ഏകഭക്തിർ വിശിഷ്യതേ പ്രിയോ ഹി ജ്ഞാനിനോ അത്യർത്ഥമഹം സ മമ പ്രിയ. ജ്ഞാനസഹിതമായ ശുദ്ധ ഭക്തി സേവന നിരതരായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഉത്തമൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്ക്. അപ്പോ ഇവിടെ ഭഗവാൻ പറയുന്നു, നേരത്തെ പറഞ്ഞ ജ്ഞാനി അല്ലെ, ജ്ഞാനസഹിതമായ ശുദ്ധ ഭക്തി സേവനായിരിക്കുന്നവന് ആണ് ഇവരിൽ വെച്ച് ഏറ്റവും ഉത്തമൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ജ്ഞാനിയാണ് ഭഗവാന് പ്രിയപ്പെട്ടത്. എന്താണ്? അയാള് ഒന്നും ചോദിക്കുന്നില്ല അല്ലെ, ഒന്നും ചോദിക്കുന്നില്ല. ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ശ്രമിക്കുകയാണ് അല്ലെ. അപ്പോ എന്താണ്? നമുക്കും അതുപോലെ ആയിരിക്കണം. നമ്മള് ഇപ്പം ഭഗവാനെ കുറിച്ച് കുറച്ചൊക്കെ മനസ്സിലാക്കി അല്ലെ. മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ ഭഗവത്ഗീതയിൽ നിന്നൊക്കെ പഠിക്കുന്ന അല്ലെ. അപ്പൊ നമ്മൾ ഇനിയും ഭഗവാന്റെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിക്കുമ്പോ എന്തായിരിക്കണം? എനിക്ക് എന്റെ ദുഃഖം മാറ്റി തരണേ, അല്ലെ എനിക്ക് പൈസ വേണം, അതൊന്നല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത് അല്ലെ. നമ്മളൊന്നും എന്താണ്? അതൊന്നും ആഗ്രഹിക്കാതിരിക്കുക. ഒക്കെ ഭഗവാൻ അറിയാം അല്ലെ. നമ്മൾ പറഞ്ഞിട്ട് വേണോ ഭഗവാൻ അറിയാൻ? വേണ്ട അല്ലെ. നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഭഗവാൻ ഉണ്ട് പരമാത്മാവായിട്ട്. നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ആവശ്യങ്ങളൊക്കെ നമ്മളെക്കാളും ആർക്കറിയാം? ഭഗവാനാണ് അറിയാം അല്ലെ. നമ്മള് അത് ചിന്തിക്കുമ്പോൾ തന്നെ ഭഗവാൻ അറിയാം. ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ടുണ്ട് അല്ലെ. ഭഗവാൻ അറിയാമല്ല. ഭഗവാൻ എന്താണ്? ഭഗവാൻ ഒരാൾക്ക് എന്തെങ്കിലും നമ്മൾ അനുഗ്രഹങ്ങൾ നൽകുകയാണെങ്കിൽ അതുകൊണ്ട് അയാൾക്ക് എന്തെങ്കിലും
അപകടങ്ങളിൽ പറ്റുന്നുണ്ടെങ്കിൽ അത് നൽകില്ല. അദ്ദേഹം അതുകൊണ്ട് എന്തെങ്കിലും അദ്ദേഹത്തിന് നാശമാണ് സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും നൽകില്ല. ഭക്തിയുടെ സേവനത്തിന് തടസ്സമായതൊന്നും ഭഗവാൻ ഒരിക്കലും നൽകില്ല. മറ്റുള്ള ദേവീദേവന്മാരെയൊക്കെ സമീപിക്കുന്നു. അതിനെക്കുറിച്ച് ഇനി അടുത്ത വരുന്ന ശ്ലോകങ്ങളിലൊക്കെ പറയും. അവരൊക്കെ നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി തരും. പിന്നെ ശാശ്വതമായിട്ടുള്ളത് ആ മുക്തി അത് ഭഗവാന് മാത്രമേ നൽകാൻ കഴിയൂ. മുക്തിയും യഥാർത്ഥ ഭക്തൻ മുക്തിയും ആഗ്രഹിക്കില്ല എന്നാ പറയാ. അത് എന്താണ്, നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ ആ മുക്തി എന്ന് പറയുന്നത് അതിന്റെ എന്താണ് ഒരു ബൈ പ്രൊഡക്റ്റ് ആയിട്ട് കിട്ടും. അതിനായിട്ട് നമ്മൾ പരിശ്രമിക്കേണ്ട. അപ്പം ആ ഭക്തി എന്താണ് മുക്തി എന്ന് പറയുന്നത് ഒന്നുമല്ല ഭക്തി ചെയ്യുന്നവർക്ക്. അപ്പൊ എന്താണ് ഭക്തി പോലും ആവശ്യപ്പെടില്ല അവര്. അങ്ങനെയുള്ള ഭക്തന്മാരാണ് ധാരാളം. നമുക്കറിയാം ഭക്തപ്രഹ്ലാദൻ എന്താണ് ഒന്നും അവനോട് ഒന്നും ആവശ്യപ്പെട്ടില്ല. അപ്പൊ എന്താണ് ആ ധ്രുവ മഹാരാജാവ് അതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് ഇനി അടുത്ത് വരുന്ന സ്ലൈഡിലൊക്കെ. ധ്രുവ മഹാരാജാവ് ആദ്യം ചെറിയ ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നാൽ പിന്നീട് ഭഗവാന്റെ ദർശനമൊക്കെ കിട്ടിയപ്പോൾ ഒന്നും വേണ്ടെന്ന് പറയുകയുണ്ടായി. മതജി കേൾക്കാലോ അല്ലെ? മഴ പെയ്യുന്നുണ്ട് കുറെ, അതുകൊണ്ട് ചെറിയ കേൾക്കാനുണ്ടോ? ഇല്ലല്ലോ, കേൾക്കാൻ പറ്റുന്നില്ലേ? ഹരേ കൃഷ്ണ. നല്ല മഴയാണ്, അതുകൊണ്ട് ഭയങ്കര സൗണ്ട് മഴ പെയ്യുന്നത്. ദുഃഖിതർ, ജിജ്ഞാസുക്കൾ, ധനാർത്ഥികൾ, ജ്ഞാനികൾ എന്നിവർ ഭൗതിക അഭിലാഷങ്ങളായ മാലിന്യങ്ങളിൽ നിന്നും മോചിതരായാൽ അവർക്കും ശുദ്ധഭക്തരാവാം. അപ്പോ നേരത്തെ പറഞ്ഞ കൂട്ടരൊക്കെ ദുഃഖിതരും ജിജ്ഞാസുക്കളും ധനാർത്ഥികളും ജ്ഞാനികളൊക്കെ എന്താണ് ഭൗതിക അഭിലാഷങ്ങളായ മാലിന്യങ്ങളിൽ നിന്നും മോചിതരായ അവർക്കും ശുദ്ധ ഭക്തന്മാരാവാൻ എന്ന് പറയുന്നു. അവരിൽ പരമസത്യത്തെ കുറിച്ച് അറിവുള്ളവനും ഭൗതികങ്ങളായ എല്ലാ ആശകളിൽ നിന്നും വിമുക്തി നേടിയവനുമായവനാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തൻ. ഓക്കെ, താങ്ക് യു. കേൾക്കുന്നുണ്ടോ? അത് മഴയാണ്, നല്ല മഴയുണ്ട്, അതുകൊണ്ട് ചോദിച്ചത്. അപ്പൊ ഈ 4 കൂട്ടരിൽ വെച്ച് ജ്ഞാനിയും ഭഗവത് സേവന കർമ്മത്തിൽ സദാ നിരതനുമായ ഭക്തനാണ് ഉത്തമൻ എന്ന് ഭഗവാൻ പറയുന്നു. ആർത്തനും ജിജ്ഞാസുവും ധനാഗ്രഹിയും ജ്ഞാനിയുമെല്ലാം ശുദ്ധ ഭക്തന്മാരുമായുള്ള സമ്പർക്കത്താൽ സ്വയം വിശുദ്ധരായി തീരും. ഒരു ശുദ്ധ ഭക്തനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അവരുടെ സത്സംഗം കൊണ്ട് ഇവർക്കൊക്കെ മാറാൻ പറ്റും. ആർത്തനും ജിജ്ഞാസുവും ധനാഗ്രഹിയും ജ്ഞാനിയും ഒക്കെ വിശുദ്ധരായി തീരുമെന്ന് പറയും. അപ്പൊ എല്ലാവരും അതുപോലെ തന്നെ ആയിരിക്കും. നമുക്ക് എന്തെങ്കിലും വിഷമങ്ങൾ വരുമ്പോൾ, എന്തെങ്കിലും നമുക്ക് ദുഃഖങ്ങൾ വരുമ്പോൾ, നമുക്ക് പൈസക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ, അപ്പൊ അങ്ങനെയൊക്കെയാണ് എല്ലാവരും ഭഗവാന്റെ അടുത്ത് സമീപിക്കും അല്ലെ. ഞാനും ഒക്കെ പണ്ട് കൃഷ്ണാബോധത്തില് വരുന്നതിന്റെ മുന്നേ ഇങ്ങനെയൊക്കെയാണ് ഭഗവാന്റെ അടുത്തൊക്കെ പോയിട്ടാകുമ്പോൾ അങ്ങനെയൊക്കെയാണ് പ്രാർത്ഥിക്കുക. എന്താണ് നമ്മളെ ദുഃഖം തീർത്ത് തരണം, നമുക്ക് എന്താണ് സമ്പത്തൊക്കെ വരണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കും അല്ലെ. നമുക്ക് ഇപ്പൊ കൃഷ്ണാബോധത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഇതൊക്കെ ഭഗവാന് അറിയാം. എല്ലാം നമ്മളെക്കാളും നമുക്ക് വേണ്ടുന്നതൊക്കെ ഭഗവാൻ അറിയാം അല്ലെ. നമുക്ക് എന്തെങ്കിലും എന്താണ് നമ്മൾ ഭഗവാനെ മറന്നു പോകുന്ന രീതിയിലുള്ളതാകുമ്പോ നമുക്കതൊന്നും ഭഗവാൻ തരില്ല അല്ലെ. ഒരിക്കലും എന്താണ് ഒരു ചെറിയ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, ഒരിക്കലും എന്താണ് അർജുനനും ഭഗവാനും കൂടിയിട്ട് വേഷം മാറിയിട്ട് ഓരോരോ വീടുകളിലൊക്കെ പോവുകയായിരുന്നു. അപ്പൊ അവരൊക്കെ ഓരോ വീടുകളിൽ നിന്ന് എന്തെങ്കിലും അവര് കഴിക്കാൻ, എന്തെങ്കിലും കുടിക്കാനോ എന്തെങ്കിലും ആരെങ്കിലും സ്വീകരിക്കുമോ എന്നൊക്കെ നോക്കുന്നുണ്ട്. എന്നാൽ എല്ലാവരും തിരക്കിലായിരുന്നു, ആരും സ്വീകരിച്ചിട്ടൊന്നുമില്ല. എന്നാൽ ഒരു മുത്തശ്ശിയുടെ വീട്ടിലൊക്കെ എപ്പോഴോ മുത്തശ്ശി പറഞ്ഞു, ഇരിക്കൂ, ഞാൻ നിങ്ങൾക്ക് നല്ല പാല് തരാം, ഞാൻ ഇപ്പൊ പശുവിനെ കറന്നിട്ട് എനിക്ക് നല്ല ചൂടുള്ള പാല് ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ പാലൊക്കെ ആക്കിയിട്ട് കൊടുത്തു. ആ മുത്തശ്ശി ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ, മുത്തശ്ശിക്ക് പശുവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എപ്പോഴും ഭഗവാന്റെ നാമം ഇങ്ങനെ ജപിച്ചുകൊണ്ടേയിരുന്നു. അപ്പൊ മുത്തശ്ശിക്ക് പ്രായമായി. അപ്പൊ പാലൊക്കെ കുടിച്ചു. അതൊക്കെ കഴിഞ്ഞപ്പോൾ ആ ഭഗവാൻ എന്ത് ചെയ്തു, ആ പശുവിടെ ആത്മാവിനെ ഭഗവാൻ തിരിച്ചു വിളിച്ചു. അപ്പൊ അർജുനൻ ചോദിച്ചു, നമ്മൾ എല്ലാ വീട്ടിലും പോയിട്ട് നമുക്ക് ഒന്നും കിട്ടിയില്ല, ഇപ്പൊ ഈ വീട്ടിൽ വന്നിട്ട് ഈ അമ്മ നമുക്ക് നല്ല പാലൊക്കെ തന്ന് നമ്മളെ സ്വീകരിച്ചിരുത്തി, എന്നിട്ട് അവരുടെ ആ പശുവിനെ എന്തിനാണ് ഭഗവാൻ എടുത്തത് എന്ന് ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു, അവർക്ക് പ്രായമായി, ഇനിയിപ്പോ ഈ പശുവിനെ ആരാ സംരക്ഷിക്കുക, അതിനെക്കുറിച്ച് ഓർത്തിട്ടാണ് ഇനി അവരെപ്പോഴും വ്യാകുലപ്പെടുക. അപ്പൊ അതുകൊണ്ട് ആ പശുവിനെ ഞാൻ അങ്ങ് തിരിച്ചെടുത്തു. അപ്പൊ ഇനി എന്താണ്, ഇനി അവർക്ക് എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കാം എന്ന് പറയുകയുണ്ടായി. അപ്പൊ നമ്മള് എന്താണ് ആ ഭരത മഹാരാജന്റെ നമ്മളിത് പഠിക്കും, ഇനി നാളത്തെ അദ്ദേഹത്തിലൊക്കെ പഠിക്കുന്നുണ്ട്. ഭരത മഹാരാജാവ് ഒരു മാനിനോട് അറ്റാച്ച്മെന്റ് ആയിട്ട് ആ മാനിന്റെ കുട്ടിയെ ലാളിച്ച് അവസാനം ശരീരം വിടുന്ന സമയത്ത് ഈ മാനിനെ ആരാണ് സംരക്ഷിക്കുക എന്നൊക്കെ ഓർത്തിട്ട് മാനിന്റെ ശരീരമായി. ഭഗവാൻ എന്താണ് ഈ ഭക്തയെ അതിൽ നിന്ന് സംരക്ഷിച്ചു. എന്താണ്
ഇനി ആ പശുവിനെ ഓർത്തോർത്തിട്ടാണ് എപ്പോഴും അതിൽ വ്യാകുലപ്പെടുക അല്ലെ. അപ്പൊ ആ പശുവിനെ ഭഗവാൻ ആദ്യം തന്നെ എടുത്തു. പിന്നീട് എന്താണ് എപ്പോഴും ഭഗവാനെ ഓർക്കാൻ സാധിക്കും. ഭഗവാൻ എന്താണ് ഒരു ഭക്തന് എന്തൊക്കെയാണ് ആവശ്യം എന്ന് ഭഗവാൻ അറിയാം. അപ്പൊ ചൈതന്യ മഹാപ്രഭു തന്നെ ശിക്ഷാഷ്ടകത്തിൽ പറയും, നദനം ന ജനം ന സുന്ദരിം കവിതാംബാം ജഗദീശകാമേ മമ ജന്മനി ജന്മനീശ്വരി ഭവതാർ ഭക്തിരഹേതുകി. എനിക്ക് ധനം ആവശ്യമില്ല, എനിക്ക് സുന്ദരിയായ എന്താണ് ഭാര്യ ആവശ്യമില്ല, പിന്നെന്താണ് എനിക്ക് ധാരാളം അനുയായികളെ ആവശ്യമില്ല, പിന്നെ അങ്ങനെയുള്ള പദവികളൊന്നും ആവശ്യമില്ല. എന്താണ് എനിക്ക് മമ ജന്മനി ജന്മനീശ്വര ഭവതാർ ഭക്തിരഹേതുകി. എനിക്ക് എത്ര ജന്മങ്ങൾ ഉണ്ടായിക്കോട്ടെ എന്നാലും പ്രശ്നമില്ല, എനിക്ക് അതിലൊക്കെ ഭഗവാനെ ഓർക്കാൻ കഴിഞ്ഞാൽ മതി എന്ന് പറയുന്നു. അപ്പൊ മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. മുക്തി ഉണ്ടെങ്കിൽ പിന്നെ പിന്നെയും ജന്മങ്ങൾ ഉണ്ടാവില്ല അല്ലെ. അപ്പൊ പറയുന്നത് ഇനി എനിക്ക് എത്ര ജന്മങ്ങൾ ഉണ്ടായാലും പ്രശ്നമില്ല, എനിക്ക് ഭഗവാനെ ഓർക്കാൻ സാധിച്ചാൽ മതി എന്ന് പറയും. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരൊക്കെ അവരൊക്കെ അങ്ങനെയാണ് പ്രാർത്ഥിച്ചുള്ളത്. ശ്രീമദ് ഭാഗവതത്തിലേക്ക് തന്നെ കുറെ ധ്രുവ മഹാരാജാവ്, പിന്നെന്താണ് ആ വൃത്രാസുരനൊക്കെ അവസാനം ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു, എനിക്ക് യാതൊന്നും ആവശ്യമില്ല എന്ന് പറയും. അപ്പൊ ഇത്രയും ഭഗവാന്റെ പ്രിയ ഭക്തനായിരുന്നു വൃത്രാസുരനൊക്കെ. അപ്പൊ ഈ എന്താണ് 4 വിഭാഗത്തിലുള്ളവരും എന്താണ് ധനം ആഗ്രഹിക്കുന്നവരും ദുഃഖിതരും ജിജ്ഞാസുവും ജ്ഞാനിയുമെല്ലാം ശുദ്ധ ഭക്തനുമായുള്ള സമ്പർക്കത്താൽ സ്വയം വിശുദ്ധരായി തീരുമെന്ന് പറയും. പ്രഭുപാദൻ അങ്ങനെയുള്ള ധാരാളം ആൾക്കാരൊക്കെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തരന്മാരാക്കി മാറ്റിയിട്ടുണ്ടായി. നേരത്തെ പറഞ്ഞില്ലേ എന്താണ് ധ്രുവ മഹാരാജാവ് പറയാം. ധ്രുവ മഹാരാജാവ് എന്താണ് അദ്ദേഹത്തിന്റെ ഒരിക്കലും ധ്രുവ മഹാരാജാവിന്റെ അച്ഛന് 2 ഭാര്യമാരുണ്ടായിരുന്നു. അപ്പൊ അതില് ഒന്ന് സുനീതി, ഒന്ന് സുരീജ്. അപ്പൊ സുനീതിയുടെ മകനാണ് ധ്രുവൻ. ധ്രുവന് ഒരു അനുജനും കൂടിയുണ്ട്. അപ്പൊ അങ്ങനെ ഒരിക്കല് ആ രണ്ടാം അമ്മയുടെ ആ മകൻ ആ ധ്രുവന്റെ അനുജൻ എന്താണ് അച്ഛനും മടിയിലിരിക്കുന്നത് കണ്ടിട്ട് ധ്രുവനും ആഗ്രഹിച്ചു മടിയിലിരിക്കാനായിട്ട്. അപ്പൊ അങ്ങനെ അവിടേക്ക് പോയപ്പോഴേ ആ സുരുചി ആ ധ്രുവന്റെ രണ്ടാനമ്മ അവിടെ നിന്ന് വഴക്ക് പറയുകയുണ്ടായി, നിനക്ക് ഒരിക്കലും ഈ അച്ഛന്റെ മടിയിൽ കയറിയിരിക്കാനുള്ള യോഗ്യതയില്ല, നീ എന്താണ് ഒരിക്കലും യുവരാജാവ് ആവാൻ പോകുന്നില്ല, നീ ഒന്നുകൂടി എന്റെ വയറ്റിൽ പിറക്കുകയാണെങ്കിൽ മാത്രമേ സാധിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചെറിയ കുട്ടിയായിരിക്കുന്ന ധ്രുവനെ ധാരാളം വഴക്ക് പറയുകയുണ്ടായി. അപ്പോ രാജാവിന് ആ സുരീജിയോടായിരുന്നു കൂടുതൽ ഇഷ്ടം. അപ്പൊ എന്താണ് ആ സുനീതിയുടെ അടുത്ത് ധ്രുവൻ തന്റെ അമ്മയുടെ അടുത്ത് പോയിട്ട് പരാതി പറഞ്ഞു. അപ്പൊ അമ്മയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല. രാജാവിന് കൂടുതൽ ഇഷ്ടം ആ എന്താണ് ആ സുരുചിയോടായിരുന്നു. അപ്പൊ അത് എന്താണ് ഇതിനൊരു പരിഹാരം എന്ന് ചോദിച്ചു. അപ്പൊ നീ ഭഗവാനോട് പറയണം എന്ന് പറഞ്ഞോളൂ ധ്രുവന്റെ അമ്മ. എന്നാല് ഭഗവാനെ ഇവിടെ കാണുമെന്ന് ചോദിച്ചു. അപ്പൊ നമുക്ക് അറിയാം എല്ലാവരും കാട്ടിലേക്ക് തപസ് ചെയ്യാനാ പണ്ട് കാലത്തൊക്കെ പോവാലെ ഭഗവാനെ കാണാൻ വേണ്ടി. അപ്പൊ പറഞ്ഞു കാട്ടിൽ പോയി കഴിഞ്ഞാൽ തപസ് ചെയ്താൽ ഭഗവാനെ കാണാൻ സാധിക്കും എന്ന് പറഞ്ഞു. വെറുതെ പറഞ്ഞു കൊടുത്തതാ അമ്മ. എന്നാല് ധ്രുവൻ അത് സീരിയസ് ആയിട്ട് എടുക്കുകയുണ്ടായി. ധ്രുവൻ കാട്ടിൽ വിട്ട് പുറപ്പെട്ടു. അങ്ങനെ വഴിയിൽ വെച്ചിട്ട് നാരദമുനിയെ കണ്ടുമുട്ടുകയുണ്ടായി. നാരദമുനി പറഞ്ഞു, ഇത്രയും ചെറിയ കുട്ടിയായിരിക്കുന്ന നീ കാട്ടിൽ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാല് അവിടെ വന്യമൃഗങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നിന്നെ പിടിച്ചു തിന്നു, നീ ഇപ്പൊ തിരിച്ച് വീട്ടിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഉപദേശിച്ചു നോക്കി. എന്നാൽ ധ്രുവൻ പറഞ്ഞു, എനിക്ക് ഭഗവാനെ കിട്ടാനുള്ള വഴി അറിയെങ്കിലും പറഞ്ഞു തന്നാൽ മതി, എന്നെ ഇതിൽ നിന്ന് തടസ്സപ്പെടുത്തരുത് ദയവേദിക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ എത്ര പറഞ്ഞിട്ടും അതിൽ നിന്ന് പിന്തിരിയുന്നില്ലെന്ന് കണ്ടപ്പോൾ നാരദമുനി കുറെ ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയുണ്ടായി ധ്രുവ മഹാരാജാവിന്. അപ്പൊ അതുപ്രകാരം ഭഗവാനെ ധ്യാനിച്ചിരുന്നു, ഭഗവാനെ തപസ് ചെയ്തു, ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്താനായിട്ട്. എന്താണ് ആഹാര സാധനങ്ങളൊക്കെ വിട്ടു, ഉണങ്ങിയ ഇലകളൊക്കെ ഭക്ഷിച്ചിട്ട് 1 മാസം കഴിഞ്ഞു. പിന്നീട് എന്താണ് ആ വെള്ളം മാത്രം കുടിച്ചിട്ട് കുറെ കാലം കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ് ആ ഒറ്റക്കാലിൽ തപസ് ചെയ്തൊരു വായു പോലും ശ്വാസോച്ഛ്വാസം പോലും നിർത്തുകയുണ്ടായി. ആ എന്താണ് ആ ജീവവായു പോലും എടുക്കാതായപ്പോൾ ദേവന്മാർക്കൊക്കെ അസ്വസ്ഥത അനുഭവപ്പെട്ടു. ദേവന്മാർക്കൊക്കെ ശ്വാസം കിട്ടാത്ത അവസ്ഥയായി. അവരൊക്കെ പോയിട്ട് ഭഗവാന്റെ അടുത്ത് പരാതി പറയുകയുണ്ടായി, ധ്രുവന്റെ കഠിന തപസ് കാരണം ഞങ്ങൾക്കിവിടെ ശ്വസിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ ധ്രുവന്റെ അടുത്ത് പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ധ്രുവൻ അങ്ങനെ ആ ഭഗവാനെ കണ്ടപ്പോൾ തന്നെ എന്താണ് ഉള്ളില് ധ്യാനിച്ചുകൊണ്ടേയിരിക്കുന്ന ആ ഭഗവാനെ കൺമുന്നിൽ കണ്ടപ്പോൾ ധ്രുവന് അത്രയും സന്തോഷമായി, അത്രയും ആനന്ദമായി. വേറൊന്നും
വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായില്ല. എന്തിനാണ് പിതാവിനേക്കാളും വലിയ ചക്രവർത്തിയാകാൻ ആഗ്രഹിച്ചിട്ടാണ് കാട്ടിലേക്ക് പോയത്. അല്ല ഭഗവാനെ കണ്ടപ്പോൾ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. എനിക്ക് യാതൊന്നിന്റെയും ആവശ്യമില്ല എന്ന് പറയുന്നില്ല. അങ്ങേ എപ്പോഴും ധ്യാനിക്കാനും അങ്ങേ എപ്പോഴും കാണാനും അങ്ങന്റെ നാമം ജപിക്കാനും ഒക്കെ കഴിഞ്ഞാൽ മതി എന്ന് പറയുകയുണ്ടായി. എന്നാലും ഭഗവാൻ ധ്രുവന് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടായി. അദ്ദേഹത്തിന് ധ്രുവലോകം എന്നൊരു ലോകം തന്നെ കൊടുക്കുകയുണ്ടായി. നമ്മൾ ആ ഗോലോക ചാർട്ടിലൊക്കെ കണ്ടിട്ടുണ്ടോ? ഈ ഭൗതിക ലോകത്തിന്റെ മുകളിലായിട്ടാണ് പാൽക്കടലിലെ ക്ഷീരദശായി വിഷ്ണുവിന്റെ അടുത്തായിട്ട് തന്നെയാണ് ധ്രുവ നക്ഷത്രം, ധ്രുവലോകം എന്ന് പറയുന്നത്. അവിടെ ധ്രുവനൊരു ലോകം തന്നെ, ഒരു ഗ്രഹം തന്നെ കൊടുക്കുകയുണ്ടായി ധ്രുവന്. അപ്പൊ ധാരാളം ആൾക്കാർ ഭഗവാനെ സമീപിച്ചിട്ടുണ്ട്. ഒന്നാമതായിട്ട് കാണുന്നത് ഗജേന്ദ്രൻ അല്ലെ, നമുക്കറിയാം ഗജേന്ദ്രന് ആനയായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ദ്രദ്യുമ്ന മഹാരാജാവായിരുന്നു ഗജേന്ദ്രൻ അല്ലെ. അഗസ്ത്യ മുനിയുടെ ശാപം കൊണ്ടാണ്. നമുക്ക് അതൊക്കെ വേറൊരു ക്ലാസ്സിൽ പിന്നീട് വിശദമായിട്ട് പറയാം. അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും, ശ്രീമദ് ഭാഗവതത്തിലൊക്കെ സപ്താഹത്തിലൊക്കെ പറയുന്ന അല്ലെ, ഗജേന്ദ്രൻ എന്ന് പറയുന്നത് ഇന്ദ്രദ്യുമ്ന മഹാരാജാവായിരുന്നു. അഗസ്ത്യ മുനിയുടെ ശാപം കൊണ്ട് ആനയായിട്ട് മാറുകയുണ്ടായി അല്ലെ. അങ്ങനെ കുറെ 10,000-കണക്കിന് വർഷങ്ങൾ ആ തടാകത്തിൽ കഴിയുകയുണ്ടായി. ഒരു മുതല ആ ഗജേന്ദ്രന്റെ കാലിൽ പിടിക്കുകയുണ്ടായി അല്ലെ. ആ മുതലക്ക് ശാപം കിട്ടിയിട്ടുണ്ടായിരുന്നതായിരുന്നു. മുതല ഒരു ഊഹു എന്ന ഗന്ധർവനായിരുന്നു. ഒരിക്കലും ഒരു ബ്രാഹ്മണൻ കുളിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കാലിൽ പോയിട്ട്, വെള്ളത്തിനടിയിലൂടെ പോയിട്ട് അദ്ദേഹത്തിന്റെ കാലിൽ പിടിച്ചിട്ട് മുക്കുകയുണ്ടായി. അപ്പോൾ ആ ബ്രാഹ്മണനെ ശപിക്കുകയുണ്ടായി, നീ ഒരു മുതലയെ പോലുള്ള പ്രവൃത്തി ചെയ്തു, നീ ഇനി ഒരു മുതലയായി മാറട്ടെ എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ആ മുതലയായിരുന്നു ഗജേന്ദ്രന്റെ കാലിൽ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ എത്രയോ വർഷക്കാലം ആ മുതലയുടെ പിടിയിൽ നിന്ന് വിടാൻ വേണ്ടിയിട്ട് ഗജേന്ദ്രൻ പരിശ്രമിക്കുകയുണ്ടായിരുന്നു. അപ്പൊ അവസാനം തന്റെ ശക്തി കൊണ്ടൊന്നും കഴിയുന്നില്ല എന്ന് കണ്ടപ്പോൾ ഗജേന്ദ്രൻ പ്രാർത്ഥിക്കുകയുണ്ടായി. ഗജേന്ദ്രൻ എല്ലാറ്റിന്റെയും പരമാധികാരിയായിരിക്കുന്ന അങ്ങ് എന്നെ രക്ഷിക്കണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പേരെടുത്തിട്ട് വിളിച്ചില്ല. അപ്പോ എല്ലാവരും ബ്രഹ്മാവും ശിവനും ഇന്ദ്രനും ചന്ദ്രനും അങ്ങനെ എല്ലാ ദേവന്മാരും, എല്ലാ ദേവീദേവന്മാരൊക്കെ അവരെ സഹായത്തിനായി വിളിക്കും എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയായിരുന്നു. എന്താണ് വിളിച്ചത്? നമോ നമസ്തേ കിലകാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ, എല്ലാറ്റിനും കാരണഭൂതനായിട്ടുള്ള അങ്ങനെ ഈ അപകടത്തിൽ നിന്ന് രക്ഷിക്കണേ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എല്ലാറ്റിനും കാരണഭൂതനായിട്ടുള്ള സർവകാരണകാരണം. നമ്മൾ പഠിച്ചാൽ ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിരുള്ള സർവകാരണകാരണം, എല്ലാറ്റിന്റെയും കാരണഭൂതനായിട്ടുള്ളത് ഭഗവാനാണ് അല്ലെ. എല്ലാ കാരണങ്ങൾക്കും കാരണമായിട്ടുള്ളത്. അപ്പൊ ആ ഭഗവാനെയാണ് വിളിച്ചിട്ടുള്ളത്. അപ്പൊ ഇവർക്കൊന്നും പോകാൻ പറ്റില്ല. ഇവർക്കൊക്കെ ലജ്ജ തോന്നി. എന്താണ് ഈ ഗജേന്ദ്രൻ ഇത്രയും അപകടത്തിൽ പെട്ടിട്ടും ഞങ്ങളെയൊന്നും ആ സഹായത്തിന് വിളിച്ചില്ലല്ലോ, ഭഗവാനെ തന്നെയല്ലേ വിളിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരൊന്നും അവിടെ നാണിച്ചു നിൽക്കുകയായിരുന്നു, നമ്മളെയൊന്നും വിളിച്ചില്ല എന്നുള്ള പറഞ്ഞിട്ട്. അപ്പോഴെന്താണ് ഭഗവാൻ ആ വിളി കേട്ടിട്ട് ഭഗവാൻ വന്നു. ഭഗവാൻ അറിയാം എന്നെയാണ് വിളിച്ചിട്ടുള്ളത് അല്ലെ. ഭഗവാൻ ആ ഗരുഡന്റെ പുറത്തേറിയിട്ട് വരികയുണ്ടായി. അപ്പൊ ഗരുഡന്റെ പുറത്തേറിയിട്ട് വരുമ്പോൾ ആ ഗജേന്ദ്രൻ കാണുന്നു ഭഗവാനെ. അപ്പോൾ സ്തുതിക്കുകയുണ്ടായി. ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഒരു താമരപ്പൂവ് എടുത്തിട്ട് ഭഗവാന്റെ നേരെ കൊടുക്കുകയുണ്ടായി, നേരെ എറിയുകയുണ്ടായി. അപ്പോൾ ഭഗവാൻ അത് സ്വീകരിച്ചു. അങ്ങനെ ആ ഗജേന്ദ്രന് മോക്ഷം നൽകിയുണ്ടായി. ഗജേന്ദ്രൻ പറയുന്നു, ഗജേന്ദ്രന്റെ പ്രാർത്ഥനയിൽ ഗജേന്ദ്രൻ പറയുന്നു, എനിക്ക് ഞാൻ ഇങ്ങനെ ഒരു അപകടത്തില് പെട്ടുപോയി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ രക്ഷക്കായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നുമില്ലാതെ ആഗ്രഹിക്കാതെയാണ്, യാതൊരു ആഗ്രഹവും ഇല്ലാതെയാണ് ഭക്തന്മാര് ഭഗവാനെ സ്തുതിക്കേണ്ടത്. എന്നാലും ഞാനിപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ അപകടത്തിൽ പെട്ടുകൊണ്ട് പോയി, അതുകൊണ്ട് ഞാൻ ഭഗവാനോട് രക്ഷക്കായിട്ട് പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ ആനയായിട്ടും ഗജേന്ദ്രൻ തന്നെ പറഞ്ഞിരുന്നു, നമ്മള് യാതൊരു ആഗ്രഹമില്ലാതെയാണ് ഭഗവാനെ സ്തുതിക്കേണ്ടത്, ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടത് എന്ന് പറയുന്നു. ഇത്രയും അപകടത്തിൽ പെട്ടിട്ടും അദ്ദേഹം വേറെ ദേവീദേവന്മാരെന്ന് വിളിച്ചില്ല, ഭഗവാനെ തന്നെയാണ് വിളിച്ചത് അല്ലെ. എല്ലാറ്റിനും കാരണഭൂതനായിട്ടുള്ള ഭഗവാനെയാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോ ആ ഭഗവാൻ തന്നെ നേരിട്ട് വന്നിട്ട് രക്ഷപ്പെടുത്തി അല്ലെ. നമ്മളും അതുപോലെ തന്നെ, നമ്മള് അവിടെ ഈ ഭൗതിക ലോകത്തിൽ നമ്മളൊക്കെ അപകടത്തിലാണ് ഉള്ളത് അല്ലെ. ഏതാണ് മുതലേ നമ്മളെ പിടിച്ചിട്ടുള്ളത്? മരണത്തിന്റെ അല്ലെ, ഈ മൃത്യു അല്ലെ. ഈ ഭഗവത്ഗീത തന്നെ പറയുന്നു, മൃത്യു സർവഹരശ, മൃത്യു എല്ലാറ്റിനെയും ഇല്ലാതാക്കും. അപ്പൊ ആ മൃത്യു നമ്മളെയുണ്ട് അല്ലെ. കാലമാകുന്ന മുതല അത് നമ്മളെയും പിടിച്ചുകൊണ്ടിരിക്കല. നമ്മള് ഓരോ ദിവസം ഓരോരോ വർഷം ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കും അല്ലെ, നല്ല രീതിയിൽ
ആഘോഷിക്കും അല്ലെ. എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഓരോ വർഷങ്ങൾ കുറഞ്ഞുകൊണ്ട് വരികയാണ് അല്ലെ. നമ്മൾ ഓരോ വർഷങ്ങൾ ഓരോ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ നമ്മൾ ഓരോ വർഷങ്ങൾ ഇങ്ങനെ മൈനസ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന നമുക്കിനി അത്രയും കുറവ് ദിവസം വർഷങ്ങളേ ഉള്ളൂ. അപ്പൊ നമ്മളും ഈ എന്താണ് ഈ ഭൗതിക ലോകത്തില് ഇങ്ങനെയുള്ള ഈ മുതലയുടെ പിടിയിലുള്ളത്. നമ്മളെ മുതല വിഴുങ്ങാനായിട്ട് വരും അല്ലെ. അതിന്റെ മുന്നേ നമ്മൾ രക്ഷപ്പെടണം. ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ട് നമ്മളും രക്ഷപ്പെടണം ഇവിടുന്ന് അല്ലെ. ആ മരണം അല്ലെ. അപ്പൊ ചോദിക്കും ഭക്തന്മാർക്കെല്ലാം എന്താണ് മരണം സംഭവിക്കില്ലേ? മരണം സംഭവിക്കും അല്ലെ. എന്നാല് അതിനെക്കുറിച്ച് പറയുന്നു. ഒരു പൂച്ച, ഒരു അമ്മ പൂച്ച അതിന്റെ കുട്ടിയെ എങ്ങനെ കൊണ്ടുപോവുക? ചെറിയ പ്രസവിച്ചോട്ടുള്ള കുട്ടിയെ കടിച്ചു കൊണ്ടുപോകും അല്ലെ. ആ പൂച്ച എലിയെ എങ്ങനെ കൊണ്ടുപോവാ? എലിയെയും കടിക്കും അല്ലെ. ഒരേ പല്ല് കൊണ്ട് തന്നെയാണ് കടിക്കുന്നത്. എന്നാൽ ആ കുട്ടിക്ക് പൂച്ചയെ കടിക്കുമ്പോൾ പൂച്ചയുടെ കുട്ടിക്ക് അറിയാം എന്നെ സുരക്ഷിതമായിട്ടുള്ള സ്ഥാനത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കടിക്കുന്നത് എന്നറിയാം അല്ലെ. എന്നാൽ എലിയെ അങ്ങനെയാണോ കടിക്കുന്നത്? അല്ല അല്ലെ. എലിയെ ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് തിന്നാൻ വേണ്ടിയിട്ടാണ് കടിക്കുന്നത് അല്ലെ. അപ്പൊ അത് രണ്ടും വ്യത്യാസം ഉണ്ട് അല്ലെ. പൂച്ച ഒരേ പല്ലുകൊണ്ട് തന്നെയാ കടിക്കുന്നത് അല്ലെ. എന്നാൽ അതില് വ്യത്യാസമുണ്ട്. അതുപോലെ മരണം വരും. എന്നാല് ഭക്തന്മാരെ യമകിങ്കരന്മാർ ഒരിക്കലും ഭക്തന്മാരുടെ അടുത്തേക്ക് വരില്ല. അജാമിളിന്റെ കഥയിലൊക്കെ പറഞ്ഞു ഭഗവാന്റെ തിരുനാമം ആരാണ് ജപിക്കുന്നത് അവരുടെ 7 അയലത്ത് കൂടി പോകരുത് എന്ന് പറയുന്ന യമകിങ്കരന്മാരോട്. അപ്പൊ ഭക്തന്മാരെ കൊണ്ടുപോകാൻ വിഷ്ണുദൂതന്മാർ വരും അല്ലെ. അവര് ഭഗവത്ധാമിലേക്ക് തിരിച്ചു പോകുന്നു. എന്നാല് ആ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരെ അവരെ യമകിങ്കരന്മാർ ശിക്ഷിക്കുന്നു അല്ലെ. അതിന്റെ അവർ ചെയ്ത പാപത്തിന്റെ ഫലങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നു. പിന്നീട് ദുഃഖങ്ങൾ ഉണ്ടായപ്പോൾ ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്യുന്ന അവസരത്തിൽ ദ്രൗപദിയും ഭഗവാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അപ്പോഴും ഭഗവാന്റെ നാമം തന്നെ വിളിച്ചിട്ടുള്ളത് അല്ലെ. ഭഗവാന്റെ നാമം അതിലാണ് എല്ലാ ശക്തിയുള്ളതെന്ന് നമ്മൾ പഠിച്ചല്ലേ. ഗജേന്ദ്രനും ഭഗവാന്റെ നാമം തന്നെ സ്തുതിച്ചിട്ടുണ്ടായി. ദ്രൗപദിയും ഭഗവാന്റെ നാമം തന്നെ സ്തുതിച്ചിട്ടുണ്ടായി. വാട്ടിക ശുകദേവ ഗോസ്വാമിയുടെ അമ്മ 16 വർഷം ആ ശുകദേവ ഗോസ്വാമി വാട്ടികയുടെ ഗർഭത്തിലുണ്ടായിരുന്നു. പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഈ മായയിൽ പെട്ടുപോകും ഭൗതിക ലോകത്തിൽ എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കണ്ടായി. അങ്ങനെ ഭഗവാൻ തന്നെ വന്നിട്ട് ആ ശുകദേവ ഗോസ്വാമിക്ക് ഉറപ്പ് കൊടുക്കുകയുണ്ടായി, നീ ഒരിക്കലും മായയിൽ പെടില്ല, ധൈര്യമായിട്ട് വന്നോളൂ എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ജനിച്ച ഉടനെ തന്നെ ഞാൻ ഇവിടത്തെ ഇതൊന്നും എനിക്ക് കാണണ്ട, ഞാൻ പോകുന്നു പറഞ്ഞിട്ട് നേരെ കാട്ടിലേക്ക് ഓടുകയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ആ വ്യാസദേവന്റെ ശിഷ്യന്മാര് ശ്രീമദ് ഭാഗവത്തിലെ 2 ശ്ലോകങ്ങൾ ചൊല്ലുകയും അത് കേട്ടിട്ട് ആ ശുകദേവ ഗോസ്വാമി അത് എവിടെ നിന്നാണ് ചൊല്ലുന്നത് എന്ന് അന്വേഷിച്ചിട്ട് വരികയും ചെയ്തിട്ടുണ്ടായി. അപ്പോ അത് അങ്ങനെ അത് പിന്നീട് വ്യാസദേവന്റെ അടുത്തൊക്കെ അവരെത്തിക്കുന്നുണ്ട്. വ്യാസദേവന്റെ ശിഷ്യന്മാർ അദ്ദേഹത്തെ കൂട്ടി ശുകദേവ ഗോസ്വാമിയെ കൂട്ടിയിട്ട് വ്യാസദേവന്റെ അടുത്തേക്ക് തിരിച്ചു പോവുകയുണ്ടായി. പിന്നെ ഇവിടെ പരീക്ഷിത് മഹാരാജാവ് അല്ലെ ശുകദേവ ഗോസ്വാമിയിൽ നിന്നും അവസാനം 7 ദിവസത്തിനുള്ളിൽ ആ ശാപം കിട്ടിയാലെ ദർശകന്റെ വടിയേറ്റ് മരിക്കും. അപ്പോൾ എന്താണ് ഞാൻ ഇനി അവസാനമായിട്ട് ചെയ്യേണ്ട എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോൾ എല്ലാം ഉപേക്ഷിച്ചിട്ട് എല്ലാം വിട്ടിട്ട് ഭഗവാനെ മാത്രം പൂർണ്ണമായിട്ട് ആശ്രയിക്കാൻ വേണ്ടി പറഞ്ഞത്, ഭഗവാനെ കുറിച്ച് മാത്രം കേൾക്കാൻ വേണ്ടിയിട്ട് അല്ലെ. അങ്ങനെ ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് പരീക്ഷിത് മഹാരാജാവ് 7 ദിവസം ഭഗവാനെ കുറിച്ച് ഭാഗവതം കേട്ടു അല്ലെ. പിന്നീട് 7 ദിവസത്തിന് കഴിഞ്ഞപ്പോൾ മരണത്തെ കുറിച്ച് ചോദിച്ചപ്പോൾ തന്നെ അതിന് ഞാൻ ജനിച്ചിട്ട് വേണ്ടേ എന്ന് പറയുകയുണ്ടായി. തിരിച്ച് ഭഗവത് ധാമിലേക്ക് പോവുകയുണ്ടായി. നേരത്തെ പറഞ്ഞല്ലേ ധ്രുവ മഹാരാജാവ് ആദ്യം ഭൗതികമായിട്ടുള്ള ആഗ്രഹമാണ്, പിതാവിനേക്കാളും വലിയ സിംഹാസനം വേണം, രാജ്യം വേണം എന്നൊക്കെ ആഗ്രഹിച്ചില്ല. എന്നാൽ ഭഗവാനെ കണ്ടപ്പോൾ പിന്നീട് ഒന്നും ആവശ്യപ്പെട്ടില്ല. ശ്രീരാമചന്ദ്ര ഭഗവാനുമായിട്ട് സുഗ്രീവൻ ഉടമ്പടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അല്ലെ. എന്തിനാണ്? തന്റെ രാജ്യവും തന്റെ പത്നിയൊക്കെ ആ ബാലിയിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. അപ്പൊ അതിന് സഹായിക്കാൻ വേണ്ടിയിട്ട് ശ്രീരാമചന്ദ്രനുമായിട്ട് സഖ്യം ചേർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ആ ശൗനകാദി ഋഷികൾ സുതഗോസ്വാമിയിൽ നിന്നും ആ ശ്രീമദ് ഭാഗവതം കേൾക്കുകയുണ്ടായി. അപ്പൊ അവരൊക്കെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് അല്ലെ. ആദ്യം അവര് ജിജ്ഞാസുക്കളായിരുന്നു, അറിയാം അല്ലെ. പിന്നീട് അവരൊക്കെ ഭഗവാന്റെ ജ്ഞാനികളായി, ഭഗവാന്റെ പ്രിയഭക്തന്മാരായി. ഇവിടെ പറഞ്ഞു ബഹൂനാം ജന്മനാ മന്ദേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ
അസംഖ്യം ജന്മമരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമാണ്. മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പോ നേരത്തെ പറഞ്ഞില്ലേ, എന്താണ് ജ്ഞാനവാൻ, ജ്ഞാനി അല്ലെ, ഭഗവാന് പ്രിയപ്പെട്ടതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. എന്തുകൊണ്ടാണ്? ബഹുനാം ജന്മനാമന്ദ ജ്ഞാനവാൻമാൻ പ്രവർത്തിത വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭം. അപ്പോ ആ ജ്ഞാനവാൻ, ആ ജ്ഞാനി കുറെ ജന്മങ്ങൾക്ക് ശേഷം മനസ്സിലാക്കുന്നു എന്താണ്, ആ വാസുദേവനാണ്, ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാറ്റിന്റെയും മൂലസ്ഥാനം, എല്ലാറ്റിന്റെയും അധിപതി എന്ന് മനസ്സിലാക്കുന്നു അല്ലെ. നമുക്കറിയാം, നമ്മൾ പഠിച്ചു ബ്രഹ്മൻ എന്താണ്, ആ ലൈറ്റിനെ ആരാധിക്കുന്നവർ അല്ലെ, പിന്നെ പരമാത്മാവിനെ അല്ലെ. അങ്ങനെ ഓരോരോ ആൾക്കാർ ഓരോ തരത്തിലല്ലേ. എന്നാൽ ആ ജ്ഞാനി മനസ്സിലാക്കുന്നു എന്താണ്, ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് ഈ പരമാത്മാവും ബ്രഹ്മനും എല്ലാം ഉണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നു അല്ലെ. എല്ലാറ്റിനും കാരണഭൂതനായിട്ടുള്ളത് ഭഗവാനാണെന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. പ്രകാരമുള്ള മഹാത്മാക്കളും വളരെ വിരളമാണെന്ന് പറയുന്നു അല്ലെ. നമ്മളൊക്കെ എന്താണ്, നിങ്ങളൊക്കെ വളരെ ഭാഗ്യവാന്മാരാണ്. എനിക്കിപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലായി അല്ലെ. അപ്പൊ നിങ്ങളൊക്കെ വളരെ ഭാഗ്യമുള്ളവരാ, ഭാഗ്യവാന്മാരാ. എന്താണ് ആ ഭഗവാനിവിടെ പറഞ്ഞു, ബഹുനാം ജന്മനാമന്ദനാനവാൻമാൻ പ്രപത്തിന്റെ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭം. ഭഗവാനാണ്, കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കേണ്ടെങ്കിൽ തന്നെ അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് മനസ്സിലാകുന്നത് അല്ലെ. നമുക്കിപ്പോഴും മനസ്സിലായി അല്ലെ. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? അത് നമ്മള് ആ ഭഗവാനിലുള്ള ആ ഭക്തി നമ്മൾ തുറന്നുകൊണ്ടേ പോവുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭക്തി സേവനങ്ങളൊക്കെ എപ്പോഴും ചെയ്യുക. ഇതിൽ നിന്ന് നമ്മൾ കൃഷ്ണാബോധത്തിൽ നിന്ന് വിട്ടുപോകാതിരിക്കുക. അപ്പൊ അതിനാണ് നമ്മള് ഇസ്കോൺ ബാംഗ്ലൂരു ഭഗവത്ഗീത ഈ 18 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞ സെക്കൻഡ് ലെവലിൽ പിന്നെ കുറച്ച് വിശദമായിട്ട് പഠിപ്പിക്കുന്നത്. പിന്നെ തേർഡ് ലെവൽ ഉണ്ട്, അതിലും കുറച്ചുകൂടി വിശദമായിട്ട് പഠിക്കും. പിന്നെ 4th ലെവലിൽ ഭക്തിശാസ്ത്രി ഉണ്ട്, 1 വർഷമുള്ള കോഴ്സ്. അപ്പൊ അതൊക്കെ പഠിക്കുന്നത് എല്ലാം ഫ്രീ ആയിട്ടാണ്. നിങ്ങൾ ഈ സത്സംഗം വിട്ട് പോവാതിരിക്കുക. അപ്പൊ അതെപ്പോഴും എന്താണ്, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുക, ഭാഗവതം, ഭഗവത്ഗീത അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇനി ഭക്തിശാസ്ത്രമൊക്കെ നാമനിഷ്ഠദാസ് പ്രഭുജിയൊക്കെ എടുക്കുക, ധാരാളം കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. ഓരോരോ ശ്ലോകങ്ങൾ വിശദമായിട്ട് പഠിപ്പിക്കും. അപ്പൊ നമ്മള് ഈ ഭക്തിത എന്താണ്, ഈ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് അത് തന്നെ ഭക്തിത സേവനമാണ് അല്ലെ. അപ്പൊ ഈ ഭക്തിയിൽ നിന്ന് നമ്മൾ വിട്ടുപോകാതിരിക്കുക, കൃഷ്ണാബോധത്തിൽ നിന്ന്. കാമസ്ഥൈസ്ത്യർഹൃതജ്ഞാന പ്രപത്യന്തെ അന്യദേവത തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാസ്വയ. ഭൗതികാഭിലാഷങ്ങളല്ല അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പോ നേരത്തെ പറഞ്ഞല്ലേ, ഭൗതിക അഭിലാഷങ്ങൾ അതിന് നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ദേവന്മാരെ സമീപിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോ ദേവന്മാരെ എന്താണ്, വളരെ വേഗത്തിൽ ആ നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റിത്തരുന്നല്ലേ. അവരൊക്കെ എപ്പോഴും ബിസിയാണ്. നമ്മൾ ഓരോരോ കാര്യങ്ങൾ പോയി ചോദിക്കുമ്പോൾ, ഇപ്പൊ ശിവന്റെ ഭക്തന്മാരാണെങ്കിൽ ശിവനോട് ഓരോ കാര്യങ്ങൾ പോയി ചോദിക്കുമ്പോൾ ശിവൻ എപ്പോഴും ധ്യാനിച്ചിരിക്കുന്നത്. ആരെയാ ധ്യാനിക്കുന്നത്? ഭഗവാന്റെ തന്നെ വിസ്തരണമായിട്ടുള്ള സംഘർഷ ഭഗവാനെയാണ് ശിവൻ എപ്പോഴും ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. വൈഷ്ണവാനാം യഥാശംഭു എന്ന് പറയുന്നു ശ്രീമദ് ഭാഗവതം. വൈഷ്ണവിൽ വെച്ചിട്ട് ഉത്തമനായ വൈഷ്ണവനാണ് ശിവൻ. അപ്പോ നമ്മൾ ഓരോ ആഗ്രഹങ്ങൾ ചോദിക്കുമ്പോൾ അതാണ്, നമ്മൾ ഒരാൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അടുക്കള പോയിട്ട് എനിക്ക് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, ഇവന്റെ ശല്യം വേഗം ഒഴിയട്ടെ എന്ന് വെച്ചിട്ട് എല്ലാം തരും അല്ലെ, എല്ലാ ആഗ്രഹങ്ങളൊക്കെ നടത്തി തരും. അപ്പൊ അങ്ങനെയാണ് എന്താണ്, എപ്പോഴും വേഗത്തിൽ തന്നെ നമ്മുടെ വൈദികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ നേടിത്തരും അല്ലെ. അതൊക്കെ ആ ഭൗതികമായിട്ടുള്ള നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ, അതൊക്കെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ഈ ശരീരം നശിക്കുന്നതോടെ നശിക്കുന്നതാണ് അല്ലെ. ശാശ്വതമായിട്ടുള്ളത് എന്താണ്? നമ്മുടെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെ. നമ്മൾ ആത്മീയമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ അതൊക്കെയാണ് നമ്മുടെ ശാശ്വതമായി നിലനിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ കാണുന്നത്, നമ്മൾ 3 ഗുണങ്ങളെ കുറിച്ച് പഠിച്ചല്ലേ, അതിനെ കുറിച്ചൊക്കെ ഇനി 14-ാം അധ്യായത്തിൽ വിശദമായിട്ട് പഠിക്കും. അപ്പൊ ഇവിടെ എന്താണ്, സത്വഗുണത്തിലുള്ളവരൊക്കെ അവരൊക്കെ ദേവീദേവന്മാരെയൊക്കെ ആരാധിക്കുന്നു. അപ്പൊ അവരെന്താണ്, ദേവീദേവന്മാരുടെ ലോകത്തിലെത്തും. പിന്നെ രജോ ഗുണത്തിലുള്ളവര് അവര് എന്താണ്, ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അവരെയൊക്കെ ആരാധിക്കുന്നു. രാഷ്ട്രീയ നേതാക്കന്മാര്, സിനിമാ താരങ്ങൾ, അങ്ങനെയുള്ള രാജാക്കന്മാർ, അങ്ങനെയൊക്കെ ആരാധിക്കുന്നവരൊക്കെ രജോ ഗുണത്തിലുള്ളവരാണ്. അവര് കൂടുതൽ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള ആരാധനകളിലൊക്കെ ചെയ്യുന്നു. പിന്നെ തമോ ഗുണത്തിലുള്ളവർ അവര് ഭൂതപ്രേത പിശാചുക്കളൊക്കെ ആരാധിക്കുന്നു. യോ യോ യാം യാം തനും ഭക്ത ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യ തസ്യാചലം ശ്രദ്ധാം താമേവാ വിദദാമ്യഹം.
ഞാൻ പരമാത്മരൂപേണെ സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. നമുക്ക് മറ്റുള്ള ദേവീദേവന്മാരൊക്കെ അവരിലൊക്കെ ആരാധിക്കാൻ അതിന് വേണ്ടുന്ന അത് ഞാനെന്ന് നമ്മുടെ ആഗ്രഹം അതുപോലെ പോകാൻ സാധിച്ചിരുന്നു. നമുക്ക് വേറെ ദേവീദേവന്മാരെ ആരാധിക്കാനോ അതിനു വേണ്ടിയിട്ടുള്ള എന്താണ് നമുക്ക് ശക്തി തരുന്നത് ആരാണ്? ഭഗവാനാണെന്ന് പറയുന്നത്. അവർക്ക് അതിനുള്ള വിശ്വാസം ഉറപ്പിക്കുന്നത് ഭഗവാനാണെന്ന് പറയുന്നു. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോയം നാഭിജാനാതി ലോകോ മാമജം അവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായി എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നില്ല. ഭഗവാനോട് പറഞ്ഞു, ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കൊന്നും ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷമാവില്ല. ഭഗവാന്റെ തന്നെ യോഗമായ എന്താണ് ഭഗവാന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് ഭഗവാനെ മറച്ചു വെക്കുന്നത് മൂലം ഭഗവാനെ കുറിച്ച് അവർ അറിയുന്നതേയില്ല. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ കഴിയും. ഭഗവാനോട് പറയുന്നു, ഭഗവാനെ എല്ലാം അറിയാം അല്ലെ. നേരത്തെ നമ്മൾ നേരത്തെ ചാപ്റ്ററിൽ പഠിച്ചല്ലേ എന്താണ് ആ ദിവസാൻ എന്ന സൂര്യദേവന് പറഞ്ഞു കൊടുത്തിട്ട് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ ഈ ജ്ഞാനം എന്ന് പറയുകയുണ്ടായില്ലേ. അപ്പൊ ഭഗവാൻ എല്ലാം അറിയാം അല്ലെ. എന്താണ് കഴിഞ്ഞു പോയതും അറിയാം, ഇപ്പോൾ നടക്കുന്നതും അറിയാം, ഇനി ഭാവിയിൽ സംഭവിക്കുന്നതും ഒക്കെ ഭഗവാൻ അറിയാം അല്ലെ. പിന്നെയോ എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതമാണ്. ഭഗവാന് ഓരോരോ ആൾക്കാരെ നമ്മളെ ഓരോരോ ജീവാത്മാക്കളെയും പേഴ്സണലി അറിയാം അല്ലെ. അപ്പൊ ഭഗവാനുമായിട്ട് നമുക്കൊക്കെ ഒരു ബന്ധമുണ്ടല്ലേ. അപ്പൊ അതെന്താണ് നമ്മളെ എല്ലാരെയും പേഴ്സണലി ഭഗവാൻ അറിയാം. പക്ഷെ ഭഗവാനോട് പറഞ്ഞു, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. ഭഗവാനെ അറിയാൻ വയ്യ. ഭഗവാൻ പറയുന്നുണ്ട്, ഭക്ത്യാമാം അഭിജാനാദി, ഭക്തിയിൽ കൂടി മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ച യേ വിദു പ്രയാണകാലേ പിചമാം ദേവി ദുർയുക്ത ചേതസ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നേതാവായ ഭഗവാനാണെന്ന് ഞാനെന്ന് അറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പോ ഭഗവാൻ എന്താ പറയുന്നത്? എന്നെ അറിയുകയും എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവരെ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെ സർവയജ്ഞങ്ങളുടെയും നേതാവായ ഭഗവാനാണ് ഞാനെന്ന് അറിയുന്നവർ മരണ സമയത്ത് പോലും എന്നെ സ്മരിക്കും എന്ന് അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നു. അപ്പൊ നമുക്ക് അവസാന സമയം പോലും ഭഗവാനെ ഓർക്കാൻ സാധിക്കുന്നു പറയുന്നു. ഉണ്ടായിരിക്കും അല്ലെ. എപ്പോഴും ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തി സേവനങ്ങളൊക്കെ ചെയ്തിട്ട് ഭക്തി സേവനത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാൻ കഴിയുമെന്ന് പറയും. അടുത്ത അധ്യായത്തിലേക്കുള്ള കാര്യങ്ങൾ ഭഗവാനിവിടെ സൂചിപ്പിച്ചിട്ട് നിർത്തുന്നതാണ്. അടുത്തത് പരമപദപ്രാപ്തി എന്താണ്, ആ നമുക്ക് അവസാന നിമിഷം എന്തിനെ കുറിച്ച് നമ്മൾ ഓർക്കണം എന്നൊക്കെ ഭഗവാൻ അടുത്തതിൽ പറഞ്ഞിരുന്നു. നമ്മള് അവസാന നിമിഷം എന്തിനെ കുറിച്ച് ഓർക്കുന്നോ അതായിത്തീരും എന്നൊക്കെ പറയുന്നത്. അപ്പൊ നമുക്ക് മരണസമയത്ത് പോലും ഭഗവാനെ ഓർക്കേണ്ടിക്കില്ല. എന്താണ് അതിനുള്ള പരിശീലനം നമ്മൾ ഇപ്പോഴേ നേടണം അല്ലെ, ചെയ്യണം. നമുക്കറിയാം പരീക്ഷക്കൊക്കെ കുട്ടികൾ എങ്ങനെ പഠിക്കോ, ആദ്യം മുതലേ പഠിക്കാൻ നോക്കണം അല്ലെ. അല്ലാണ്ട് നാളെ പരീക്ഷ ആണെങ്കിൽ ഇന്ന് പഠിക്കോ, അല്ലെങ്കിൽ നാളെ പരീക്ഷ ആയിരുന്നു രാവിലെ പഠിച്ചാൽ മതിയോ? അല്ലാതെ അതിനുള്ള പരിശീലനം നമ്മൾ ആദ്യമേ തുടങ്ങും അല്ലെ. അതുപോലെ പ്രഭുപാദർ പറയുന്നു എന്താണ്, നമ്മുടെ ഫൈനൽ എക്സാം ആണ് മരണം എന്ന് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള എന്താണ് പരിശീലനമാണ് നമ്മൾ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന ആ മഹാമന്ത്രം ജപിക്കുന്നല്ലേ, അത് ആ പരിശീലനമാണ്. നമ്മൾ ഇപ്പോഴേ ഭഗവാനെ കുറിച്ച് ഓർക്കുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുമെങ്കിൽ മാത്രമേ നമുക്ക് അവസാനവും ഭഗവാനെ ഓർക്കാൻ സാധിക്കുള്ളൂ. അവസാന സമയം നമുക്ക് ഓർക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാല് സാധിക്കൂല. അതിനെക്കുറിച്ച് കുലശേഖര ആൾവാർ പറയുന്നു. ഭഗവാന്റെ പ്രിയ ഭക്തനാണ് കുലശേഖര ആൾവാർ. അദ്ദേഹം എഴുതിയിട്ടുള്ള മുകുന്ദമാലയിൽ പറയുന്നു, കൃഷ്ണത്വദീയ പദപങ്കജ പഞ്ചരാന്തം അദ്വൈവമേ വിശദു മാനസ രാജഹംസം പ്രാണപ്രയാണകാലേ കവപാദപിത്ത കണ്ടാവരോധന വിദോ സ്മരണം കുതസ്തേ.
പ്രാണപ്രയാണ സമയെ കഫവാതപിത്തം രണ്ടാവരോധനം ഇത് സ്മരണം. നമ്മളെ അവസാന നിമിഷമാവുമ്പോൾ ആ എന്താണ് പ്രാണൻ പോകുന്ന ആ സമയത്ത് കഫം, വാതം, പിത്തം ഇതൊക്കെ വന്നിട്ട് നമ്മളെ തൊണ്ടയിൽ നമുക്ക് ശബ്ദിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാവുക. അപ്പോഴേ എങ്ങനെയാണ് ഭഗവാനെ കുറിച്ചിട്ട് ഓർക്കാൻ സാധിക്കുക, ഭഗവാൻ നാമം ജപിക്കാനൊക്കെ സാധിക്കുക അല്ലെ. അതുകൊണ്ട് ആ കുലശേഖര ആൾവാർ പറയുന്നു, ഇപ്പോൾ തന്നെ എന്റെ മനസ്സാകുന്ന രാജഹംസം അങ്ങയുടെ പാദങ്ങളിൽ എന്താണ് എത്തിച്ചേരട്ടെ എന്ന് പറയുന്നു. പ്രഭുപാദർക്ക് ഏറെ ഇഷ്ടമുള്ള ശ്ലോകമാണ് ഇത്. പ്രഭുപാദർ എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കറിയില്ല അല്ലെ, ശുഭദേവ ഗോസ്വാമിയുടെ അടുത്ത് പോയിട്ട് പരീക്ഷത്ത് മഹാരാജാവ് ഭാഗവതം കേട്ടല്ലേ. അപ്പൊ പരീക്ഷത്ത് മഹാരാജാവിന് 7 ദിവസം ഉണ്ടായിരുന്നു. നമുക്ക് എത്ര 7 സെക്കൻഡ് ഉണ്ടോ എന്ന് തന്നെ നമുക്കറിയില്ല അല്ലെ. അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുക നമുക്കറിയില്ല അല്ലെ. മരണം എപ്പോഴും നമ്മളെ കൂടിയുണ്ട്. എന്താണ് നമ്മളെ ആചാര്യന്മാരൊക്കെ പറയും എന്താണ്, നമ്മളൊരു റൂമില് ഉറങ്ങാൻ പോവുകയാണ്, നല്ല എല്ലാ റൂമും AC ഒക്കെ ഉണ്ട്, നല്ല എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അതിന്റെ ഒരു മൂലയിൽ ഒരു വിഷപ്പാമ്പുണ്ട്. നമുക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ സാധിക്കുമോ? ഇല്ല അല്ലെ. അപ്പോ അതുപോലെ തന്നെയാണ് നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ എല്ലാം ഉണ്ട്, എന്നാല് മരണവും ഉണ്ട് അതിന്റെ കൂടെ തന്നെ അല്ലെ. അത് എപ്പോഴും വരുവാന്ന് നമുക്കറിയില്ല അല്ലെ. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനമാണ് നമ്മൾ ചെയ്യുന്നത് ഈ ഭക്തിത സേവനങ്ങളൊക്കെ. അപ്പൊ നമുക്ക് നാളത്തെ അധ്യായത്തിൽ ഭഗവാൻ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് കൂടുതൽ നാളത്തേതില് പഠിക്കാൻ. അതിൽ ഭരത മഹാരാജാവിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നു, ഭഗവാനെ കുറിച്ച് ഓർക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് അവസാന നിമിഷം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാമ